Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. In Bhakthisastri Classil അധ്യായം 6 24 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങളെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിനു മുൻപിലത്തെ ഭാഗങ്ങളിൽ നമ്മൾ ഭഗവാൻ കൃഷ്ണൻ ധ്യാനത്തിന്റെ, അതായത് യോഗാരൂഢൻ, യോഗ ആരുരുക്ഷു എന്ന് പറഞ്ഞാൽ ആരാണ്? ഹരേ കൃഷ്ണ. ആരുരുക്ഷു ഓർമ്മയുണ്ടോ പറഞ്ഞത്, പഠിച്ചത്? യോഗ ആരുരുക്ഷു, യോഗാരൂഢൻ എന്നീ രണ്ട് അവസ്ഥകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു അഷ്ടാംഗ യോഗം പരിശീലിക്കുമ്പോൾ. അപ്പോൾ യോഗ ആരുരുക്ഷു ആരാണ്? അതിൽ യോഗ തുടങ്ങുന്ന ആള്. യോഗാഭ്യാസം ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തെ യോഗ ആരുരുക്ഷു എന്ന് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കർമ്മം ചെയ്ത് പരിശുദ്ധനാകണം. പരിശുദ്ധനായിട്ടില്ല. പരിശുദ്ധനായാൽ മാത്രമേ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള പ്രധാന വഴി കർമ്മം ചെയ്ത് പരിശുദ്ധനാകുക എന്നാണ്. അപ്പോൾ അതിൽ കർമ്മം എന്ന് പറയുന്നത്, ഈ അഷ്ടാംഗ യോഗത്തിൽ കർമ്മം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്ന പ്രവർത്തികളല്ല. പിന്നെയോ അതല്ലാതെ നമ്മൾ യമം, നിയമം, ആസനം, പ്രാണായാമം, ഇത് നാലുമാണ് അവിടെ കർമ്മമായിട്ട്, പ്രവൃത്തിയായിട്ട് പറയുന്നത്. കാരണം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കർമ്മങ്ങൾ, അതാണ് ഈ യോഗം അഭ്യസിക്കുന്നയാൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നത് പോലെ ദൈനംദിന കർമ്മങ്ങളല്ല അവിടെ പറയുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം എന്നീ 4 കർമ്മങ്ങൾ, പ്രവർത്തികൾ ചെയ്ത് പരിശുദ്ധനാകണം. അതിൽ യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാഹ്യമായിട്ടുള്ള പരിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെയാണ് യമം എന്ന് പറയുന്നത്. അതായത് സത്യം പറയുക, അഹിംസ പരിപാലിക്കുക, ഹിംസകളൊന്നും ചെയ്യാതിരിക്കുക, എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുക, സത്യം മാത്രം പറയുക, ശുചിത്വം പരിപാലിക്കുക, അതായത് ശരീരം എപ്പോഴും ശുചിയായി സൂക്ഷിക്കുക മുതലായിട്ടുള്ള എല്ലാ സമൂഹത്തിലെ എല്ലാ ജനങ്ങളെയും ആരെയും ഉപദ്രവിക്കാതെ, ആരോടും വൈരാഗ്യമില്ലാതെ മനസ്സ് എപ്പോഴും ശുചിയായിട്ട് വെക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ബാഹ്യമായിട്ട് പരിശുദ്ധി കൈവരുത്താനുള്ള പ്രവർത്തികളെയാണ് യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറഞ്ഞാൽ ആന്തരികമായിട്ടുള്ള പരിശുദ്ധി. അതിനു വേണ്ടിയിട്ട് സ്വാധ്യായ അഭ്യാസം, അതായത് ആധ്യാത്മിക ഗ്രന്ഥങ്ങളെ വായിക്കുകയും മനസ്സിലാക്കുകയും കേൾക്കുകയും എല്ലാം ചെയ്യുക, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക, അങ്ങനെ ആന്തരികമായിട്ടുള്ള പരിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുക. ഇതെല്ലാം തന്നെ കർമ്മമാണ്. അതുകൂടാതെ ആസനം, യോഗാഭ്യാസങ്ങൾ, അത് ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണത്. യോഗാഭ്യാസങ്ങൾ, പല വിധത്തിലുള്ള യോഗാഭ്യാസങ്ങൾ, അതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, ഏകാഗ്രമാക്കാനായിട്ട് പരിശീലിക്കുന്നു. പിന്നീട് പ്രാണായാമം, അതായത് ശ്വാസനിശ്വാസത്തെ നിയന്ത്രിക്കുക. അതുവഴി ഒരാളുടെ ആയുസ്സിനെയും വർദ്ധിപ്പിക്കാൻ സാധിക്കും. കാരണം ശ്വാസോച്ഛ്വാസമാണ് ഒരാൾ എത്ര നാൾ ശ്വാസോച്ഛ്വാസം അല്ലെങ്കിൽ എത്ര തവണ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നു, അതാണ് ഒരാളുടെ ആയുസ്സിന്റെ കണക്ക്. നമ്മളുടെ ഭൗതികമായിട്ടുള്ള കണക്കനുസരിച്ച് നമ്മൾ എന്ന് ജനിച്ചു എന്ന് മരിച്ചു എന്നുള്ളത് നമ്മുടെ ജന്മ കൗണ്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇത്ര കാലം 60 വയസ്സ്, 65 വയസ്സ്, 70 വയസ്സെല്ലാം ജീവിച്ചു എന്ന് പറയും. പക്ഷേ ആധ്യാത്മികമായിട്ടുള്ള കണക്കനുസരിച്ച് ഒരാൾക്ക്
എത്രമാത്രം ശ്വാസനിശ്വാസങ്ങൾ ചെയ്യാനായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതാണ് ആന്തരികമായിട്ടുള്ള കണക്ക്. അതുകൊണ്ടാണ് യോഗികൾ പ്രാണായാമം ചെയ്ത് ആ ശ്വാസത്തെ, അകത്തേക്ക് വലിക്കുന്ന ശ്വാസമുണ്ട്, ആ ശ്വാസത്തെ നിയന്ത്രിക്കുന്നു. അതുവഴി അയാളുടെ ശ്വാസനിശ്വാസത്തിന്റെ കൗണ്ടിങ് കൂടുതലായിട്ട് അയാൾക്ക് അത് ബാലൻസ് ആയിട്ട് വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരാൾക്ക് ഒരു ആയുസ്സിൽ 1000 തവണ മാത്രമേ ശ്വാസനിശ്വാസത്തിനുള്ള അധികാരമുള്ളൂ എന്നുണ്ടെങ്കിൽ പ്രാണായാമം പരിശീലിച്ച് അയാൾ ആ ശ്വാസം അകത്തേക്ക് വലിക്കുന്നതിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു 200 ശ്വാസനിശ്വാസങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അത്രയും നാൾ അയാളുടെ ആയുസ് നീട്ടാൻ അയാൾക്ക് സാധിക്കും. അപ്പോൾ പക്ഷെ നമ്മൾ ഓരോ നിമിഷവും ശ്വാസനിശ്വാസങ്ങൾ ചെയ്യുകയാണ്, അതനുസരിച്ച് നമ്മുടെ ആയുസ് അതിനനുസരിച്ച് കുറഞ്ഞു വരുന്നു. പക്ഷെ യോഗികൾക്ക് അതിനുള്ള കഴിവുണ്ട്. അവർ പ്രാണായാമം ചെയ്ത് ശ്വാസനിശ്വാസത്തെ നിയന്ത്രിക്കുന്നു. അപ്പോൾ അത് യമം, നിയമം, പ്രാണായാമം, ഇത് 3ഉം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ യോഗ ആരുരുക്ഷു അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് അദ്ദേഹം പ്രത്യാഹാരം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. ആ പ്രത്യാഹാരം എന്നുള്ള അവസ്ഥയിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ഏകാഗ്രചിത്തനായിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ റെഡി ആയി കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും സ്വന്തം വരുതിയിൽ തന്നെയാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗാരൂഢൻ. അദ്ദേഹം ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കുവാനായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, അദ്ദേഹം ഏകാന്തമായ സ്ഥലത്ത് പോയിട്ട് വസിക്കണം. പിന്നെ എന്തെല്ലാം ചെയ്യണം അദ്ദേഹം? ഹരേ കൃഷ്ണ. യോഗാരൂഢൻ ധ്യാനം പരിശീലിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം നിബന്ധനകൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്? പഠിച്ചിരുന്നോ നിങ്ങൾ? സ്ഥലത്ത് ശരിയായ ഇരിപ്പിടം, മൃഗത്തോല് അങ്ങനെ. ശരി. പിന്നെ നിരപ്പായ സ്ഥലത്ത് കൂടുതൽ ഉയരവും താഴ്ച ഒന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കണം. എന്നിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഏകാഗ്രമാക്കി യോഗം അനുഷ്ഠിക്കണം. പിന്നീട് മനസ്സിനെ ഏകാഗ്രമാക്കണം. അങ്ങനെ യോഗം പരിശീലിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആ മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള പ്രക്രിയയാണ് മൂക്കിന്റെ തുമ്പത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ലാതെ കണ്ണും ചെവികളും വായുമൊന്നും വേറെ എവിടേക്കും ശ്രദ്ധ പോകരുത്. അതിനു വേണ്ടിയിട്ട് ആ ധ്യാനത്തിന്റെ പരിശീലനമാണ് മൂക്കിന്റെ തുമ്പത്ത് മാത്രം ദൃഷ്ടി ഊന്നിക്കൊണ്ട് അതിൽ മാത്രം ദൃഷ്ടി ഊന്നുക, വേറെ എവിടേക്കും ദൃഷ്ടി പോകരുത്. അങ്ങനെ അതിൽ മാത്രം ദൃഷ്ടി ഊന്നിക്കൊണ്ട് അദ്ദേഹം ഏകാഗ്രമായിട്ട് മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നെ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കണം. ആ അവസ്ഥയിൽ അദ്ദേഹത്തെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഇനി ഈ ഭാഗത്തിൽ നമ്മൾ അങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കി ആ മനസ്സിന്റെ സഹായത്തോടു കൂടി ഭഗവാൻ കൃഷ്ണനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാനുള്ള ആ പൂർണ്ണതയിലേക്ക് എത്താനുള്ള ഘട്ടങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഈ ഭാഗത്തിൽ പറയുന്നത്. സനിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം ത്യക്ത്വാ സർവാനശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മന കൃത്വാ ന കിഞ്ചിതപി ചിന്തയേത്. അപ്പോൾ പൂർണ്ണത കൈവരിക്കുന്നതിനുള്ള രീതികളാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ധ്യാനം വരെ എത്തി അദ്ദേഹം. പക്ഷെ ആ ധ്യാനത്തിലും അദ്ദേഹം പൂർണ്ണനാകണം. എങ്ങനെ? മനസ്സിൽ ഭഗവാന്റെ രൂപത്തെ പ്രതിഷ്ഠിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ക്ഷമ അത്യാവശ്യമാണ്. പെട്ടെന്നൊന്നും തന്നെ ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ സാധ്യമേ അല്ല. ക്രമേണ ദിവസവും ഇത്ര സമയം അദ്ദേഹം പരിശീലിക്കണം. അതിനു വേണ്ടിയിട്ട് ക്ഷമ വളരെ അത്യാവശ്യമാണ്. പിന്നീട് ദൃഢനിശ്ചയം. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത് ദൃഢനിശ്ചയത്തിന്
ഉദാഹരണം പറയുന്നത് കുരുവിയുടെ കഥ. കുരുവിയും ഗരുഡനും എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും പറയാമോ കുരുവിയുടെയും ഗരുഡന്റെയും കഥ? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ കുരുവിയുടെയും ഗരുഡന്റെയും കഥ? ദൃഢനിശ്ചയത്തിന് ഭഗവത്ഗീതയിൽ കൊടുത്തിട്ടുണ്ട് പ്രഭുപാദ. ഹരേ കൃഷ്ണ. പറയൂ. ഹരേ കൃഷ്ണ. കുരുവി കടൽത്തീരത്ത് മുട്ടയിട്ടു. പറയൂ മാതാജി. തിരമാലകളൊക്കെ മുട്ടയൊക്കെ തിരമാലകൾ കൊണ്ടുവന്നു. അപ്പം കുരുവിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. കുരുവി ചോദിച്ചപ്പോ തിരിച്ചു കൊടുത്തില്ല. അപ്പാണ് അപ്പൊ ഞാൻ ഈ സമുദ്രം കുടിച്ചു വറ്റിക്കുന്നു പറയണം. അപ്പൊ മറ്റവരൊക്കെ ബാക്കിയുള്ളവരൊക്കെ കളിയാക്കി നിനക്കെങ്ങനെ ഇത് കഴിയുമെന്നൊക്കെ ചോദിച്ചു പറഞ്ഞു. പക്ഷെ കുരുവി അതിന് പിന്മാറാതെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കണ്ട ഗരുഡൻ സഹായത്തിന് വന്നു. അതെ. അപ്പോൾ അതാണ് കുരുവിയുടെ ദൃഢനിശ്ചയത്തിന് ഉദാഹരണം. അതുപോലെ ഒരു യോഗി ദൃഢനിശ്ചയത്തോടു കൂടി പിന്മാറാൻ പാടില്ല. കാരണം ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 1 മാസമോ 2 മാസമോ കൊണ്ടൊന്നും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയില്ല. കാരണം അദ്ദേഹം അതീന്ദ്രിയനാണ്. നമ്മൾ വെറും മനുഷ്യരാണ്. പക്ഷെ നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ നമുക്ക് ലഭിക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കി പരിശുദ്ധമാക്കി ആ ഹൃദയത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ആത്മാവിനോടൊപ്പം വസിക്കുന്ന ആ പരമാത്മാവിനെ സ്വയം തന്റെ ഹൃദയത്തിൽ ദർശിക്കാനായിട്ട് ആ ഭക്തന് യോഗിക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ദിവസവും ക്ഷമയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി അദ്ദേഹം പരിശീലിക്കണം. കണ്ണടച്ച് ആ ഹൃദയത്തിൽ ഭഗവാനെ ദർശിക്കുവാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വ്യതിയാനം കൂടാതെ ഒരു ദിവസവും നമ്മൾ അതിൽ വ്യതിചലിക്കരുത്. ഇന്നലെ വരെ ഞാൻ ചെയ്തല്ലോ, ഇന്നൊരു ദിവസം ഞാൻ റെസ്റ്റ് എടുക്കാം, ഒരിക്കലുമല്ല. അങ്ങനെ അതൊന്നും പാടില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. കൂടാതെ ആത്മവിശ്വാസം വേണം. തനിക്കിത് സാധിക്കും എന്നുള്ള വിശ്വാസം. കഠിനമായ സ്ഥിരോത്സാഹത്തോടെ ഈ പാത പിന്തുടരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനോടൊപ്പം മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. മാനസിക സങ്കലനത്തിൽ നിന്ന് ജനിച്ച എല്ലാ ഭൗതിക മോഹങ്ങളും ഉപേക്ഷിക്കുക. കാരണം നമ്മൾ പരിശുദ്ധരായാലും ഈ ശരീരത്തിനെ ആ 3 ഗുണങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ മനസ്സിനെ എത്രമാത്രം ആ മനസ്സ് ഏകാഗ്രതയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിച്ചാലും തിരിച്ച് ആ മനസ്സിനെ തിരിച്ചു വിളിച്ച് അതിൽ ഏകാഗ്രത പുലർത്താനുള്ള ശ്രമം ആ യോഗി തുടരണം എന്നാണ് പറയുന്നത്. പൂർണ്ണ ബോധ്യത്താൽ നിലനിൽക്കുന്ന ബുദ്ധിശക്തി ഏകാഗ്രമാക്കണം. കാരണം ബുദ്ധിശക്തി അവിടേക്കും ഇവിടേക്കും പോകരുത്. കാരണം എങ്ങനെ തനിക്ക് ഇനിയും കൂടുതൽ മെച്ചമായി യോഗം പരിശീലിക്കാം, ധ്യാനം പരിശീലിക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഭൗതികമായ ഒന്നിലേക്കും ബുദ്ധിയെ പോകാനായിട്ട് വിടരുത്. മനസ്സ് തന്നിൽ തന്നെ ഉറപ്പിച്ച് മറ്റൊന്നിലും ചിന്തിക്കാതെ പടിപടിയായി ഒരാൾ വിജയം കൈവരിക്കുന്നു. അല്ലാതെ ഒറ്റയടിക്ക് വിജയം കൈവരിക്കാൻ സാധ്യമല്ല. കാരണം ധ്യാനം എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. നമ്മളിപ്പോൾ ജപിക്കാനിരിക്കുമ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം എത്ര ഭംഗിയായിട്ട് നമ്മൾ ജപിക്കുന്നുണ്ടെങ്കിലും, ചെവിയിലൂടെ അതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും, ചിലപ്പോൾ നമ്മൾ കണ്ണടച്ച് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സ് പല ദിക്കിലേക്കും ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ ഭഗവാനെ ധ്യാനിക്കാൻ നമുക്ക് സാധ്യമേ അല്ല, എത്ര പരിശുദ്ധനായാലും. പക്ഷേ പരിശ്രമം കണ്ടിന്യൂസ് ആയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു ദിവസം നമുക്ക് ആ ലക്ഷ്യപ്രാപ്തി കൈവരുന്നു. അപ്പോൾ അങ്ങനെ പൂർണ്ണത കൈവരിക്കുന്നതിനുള്ള രീതികൾ നമ്മൾ രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഉപദേശാമൃതത്തിൽ എങ്ങനെ ഒരു ഭക്തൻ തന്റെ ഭക്തിയിൽ പൂർണ്ണതയിലേക്ക് മുന്നേറണം, അതിനുള്ള വഴികൾ രൂപ ഗോസ്വാമി പറഞ്ഞു തന്നിരിക്കുന്നു. അതാണ് ഉത്സാഹ നിശ്ചയാ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതേവൃത്തോ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. 6 കാര്യങ്ങളിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും എന്നാണ് രൂപ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ഉത്സാഹം.
ആ ആധ്യാത്മിക കർമ്മങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം നമുക്ക് വ്യക്തമായിട്ട് വേണം. ഉത്സാഹമില്ലാതെ നമ്മൾ ഒരിക്കലും അലസന്മാരാവരുത്. ഇതെന്താണിത്, ദിവസവും 16 മാല ജപിക്കുകയോ? എന്നെ കൊണ്ട് സാധിക്കില്ല, ഇന്ന് ഒരുപാട് ജോലിയുണ്ട്, ഇന്ന് ഗസ്റ്റ് വരുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ മാല ജപിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉത്സാഹം വേണം. നമ്മുടെ മനസ്സ് എപ്പോഴും ഉത്സാഹഭരിതമായിട്ട് നിൽക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. കൂടാതെ നിശ്ചയം ഞാനിത് കൈവരിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ, പൂർണ്ണതയിലേക്ക് ഞാൻ എത്തും എന്നുള്ള നിശ്ചയം നമുക്ക് വേണം. കൂടാതെ ധൈര്യം, എന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. കൂടാതെ അതിനനുസരിച്ച് കർമ്മങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ആ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് മുന്നേറാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. സംഘത്യാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല, പിന്നെയോ അസത് സംഘത്യാഗം, അസത്തുക്കളായിട്ടുള്ളവരോട്, അതായത് നമ്മുടെ ആ ദൃഢനിശ്ചയത്തിന് വിഘ്നം വരുത്തുന്നവരെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക്, അല്ലെങ്കിൽ ഭഗവാനോട് ഭക്തിയില്ലാത്തവരോട്, അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ എല്ലാം നമ്മൾ ത്യജിക്കേണ്ടതാണ്. അങ്ങനെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി, അതിങ്ങനെയുള്ള 6 കാര്യക്രമങ്ങളിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. പ്രഭുപാദ എഴുതുന്നു, അതുപോലെ യോഗാഭ്യാസം, പ്രത്യേകിച്ച് കൃഷ്ണാവബോധത്തിലുള്ള ഭക്തിയോഗം വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയായി തോന്നിയേക്കാം. നമുക്കങ്ങനെ തോന്നും. കാരണം ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെയധികം ജോലികൾ കൂടുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാഹ്യമായ പ്രവർത്തികളെല്ലാം ഉള്ളപ്പോൾ നമുക്ക് ഇനിയും ഹരേ കൃഷ്ണ മഹാമന്ത്രവും ജപിക്കണമല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം, ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. എന്നാൽ ആരെങ്കിലും തത്വങ്ങൾ വളരെ ദൃഢനിശ്ചയത്തോടെ പിന്തുടരുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായും സഹായിക്കും. പക്ഷെ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആ ദൃഢനിശ്ചയത്തിൽ നിന്ന് പിന്മാറാതെ ഭഗവാന്റെ സേവനങ്ങൾ നമ്മൾ ധൈര്യത്തോടുകൂടി ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായും സഹായിക്കും. കാരണം സ്വയം സഹായിക്കുന്നവരെ ഭഗവാൻ സഹായിക്കുന്നു. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമത്തിൽ സന്തുഷ്ടനായിട്ട് ഭഗവാൻ നമ്മളെ സഹായിക്കും. അല്ലാതെ നമ്മൾ സ്വയം പരിശ്രമിക്കുകയുമില്ല, പിന്നീട് ഭഗവാൻ നമ്മളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനുള്ള ആഗ്രഹം ഉണ്ടാകണം, നമ്മൾ സ്വയം പരിശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പരിശ്രമത്തോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹം ഈ ആധ്യാത്മിക പാതയിലൂടെ നമുക്ക് മുന്നേറാനായിട്ട് വളരെ അത്യന്താപേക്ഷിതമാണ്. അതിനു വേണ്ടിയിട്ട് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളുടെ പരിശ്രമം മാത്രം പോരാ, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ കരുണ വളരെയധികം അത്യാവശ്യമാണ്. എങ്കിലും അനുഗ്രഹമില്ലാതെ നമുക്ക് വിജയിക്കാനാവില്ല. എങ്കിലും നിശ്ചയദാർഢ്യത്തോടെ പരിശ്രമിച്ചുകൊണ്ട് നമ്മുടെ ആത്മാർത്ഥത കാണിക്കേണ്ടതുണ്ട്. അതായത് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണമെങ്കിൽ ഭഗവാന് തോന്നണം, ഇയാൾ വളരെയധികം പരിശ്രമിക്കുന്നു, അപ്പോൾ എന്റെ അനുഗ്രഹത്തിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ഇയാൾ അത്രത്തോളം എത്തിക്കഴിഞ്ഞു എന്ന് ഭഗവാന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനോടൊപ്പം നമ്മുടെ പരിശ്രമം നമ്മൾ തുടരുകയും വേണം എന്നാണ് പറയുന്നത്. അങ്ങനെ അതുവഴി നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് മുന്നേറുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ പ്രത്യാഹാരത്തിലേക്ക് ആ യോഗി മുന്നേറുകയാണ്. പ്രത്യാഹാരത്തിൽ വെച്ചിട്ട് ആ യോഗി മനസ്സ് എങ്ങോട്ടെല്ലാം മാറുന്നുണ്ടെങ്കിലും ആ മനസ്സിനെ തിരിച്ചു വിളിക്കേണ്ടതാണ് എന്ന് 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശനൈരു പരമേൽ ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്തംഭന കൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. അതായത് പടിപടിയായിട്ട് വേണം മുന്നേറുവാൻ. ഒറ്റയടിക്ക് മുന്നേറാൻ ഈ അഷ്ടാംഗ യോഗിക്ക് സാധ്യമല്ല. ക്രമേണയുള്ള പരിശ്രമത്തിലൂടെ വേണം മനസ്സ് നിയന്ത്രിക്കുവാനും ആ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കുവാനും.
അങ്ങനെ മനസ്സിനെ സമാധിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. കാരണം പിന്നീട് ആ സമയത്ത് സമാധിസ്ഥനാകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭൗതികമായ ഒരു ചിന്തയും വരുന്നില്ല. പിന്നെയോ ഭഗവാന്റെ രൂപം മാത്രമാണ് അവിടെ പ്രത്യക്ഷമാകുന്നത്. വേറെ ഒന്നും തന്നെ അദ്ദേഹത്തെ ആകർഷിക്കുന്നില്ല, അദ്ദേഹത്തിന് ചിന്തയും വരുന്നില്ല. അങ്ങനെ പടിപടിയായി സമാധിസ്ഥനാകണം എന്നാണ് പറയുന്നത്. പ്രത്യാഹാരം എന്നുള്ള അവസ്ഥയാണത്. ശരിയായ ബോധ്യവും ബുദ്ധിശക്തിയും ഉപയോഗിച്ച് ഒരാൾ ക്രമേണ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. ഇതിനെ പ്രത്യാഹാര എന്ന് പറയുന്നു. ആ അവസ്ഥയിൽ ഊണുമില്ല, ഉറക്കവുമില്ല, ഒന്നും തന്നെയില്ല ആ യോഗിക്ക്. പിന്നെയോ 24 മണിക്കൂറും ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ അവസ്ഥയിൽ എല്ലാം ശരീരം മുഴുവനും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഭഗവാനിലാണ്. ആ അവസ്ഥയ്ക്കാണ് സമാധിസ്ഥനാകുക, അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ ധ്യാന യോഗത്തിൽ പരിപൂർണനാകുന്ന അവസ്ഥയാണത്. വേറെ ഒന്നും തന്നെ അദ്ദേഹത്തെ അലട്ടുന്നില്ല. സമാധി മനസ്സിനെ സ്വയം എങ്ങനെ ഉറപ്പിക്കാം എന്ന് ഇത് സൂചിപ്പിക്കുന്നു. എങ്ങനെ ബോധ്യം, ധ്യാനം, ഇന്ദ്രിയങ്ങളുടെ വിരാമം എന്നിവയിലൂടെ ഒരാൾക്ക് ഈ ഘട്ടത്തിലെത്താം? ധ്യാനം, ഇന്ദ്രിയങ്ങളുടെ വിരാമം എന്നിവയിലൂടെ ഒരാൾക്ക് ഈ ഘട്ടത്തിലെത്താൻ സാധിക്കും. അതായത് ധ്യാനം, ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കുകയും ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും നിർത്തുകയും ചെയ്യുക. അങ്ങനെയാണ് സമാധിസ്ഥനാകുന്നത്. അദ്ദേഹത്തിന് ബാഹ്യമായിട്ടുള്ള ഒന്നിലും തന്നെ അപ്പോൾ ഒരു അവബോധവും ഉണ്ടാകുന്നില്ല. അവബോധം പൂർണ്ണമായിട്ടും അകത്താണ്, ആത്മാവിലാണ് കേന്ദ്രീകരിക്കുന്നത്. ആ ഭഗവാനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അത് അങ്ങനെയുള്ളവരെയാണ് ധ്യാനനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് വിളിക്കുന്നത്. പക്ഷേ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ആരംഭം മുതൽക്കേ തന്നെ ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നാണ് പ്രഭുപാദ പറയുന്നത്. കൃഷ്ണാവബോധം സമാധിഘട്ടത്തിന്റെ സവിശേഷതകൾ നേരിട്ട് നിറവേറ്റുന്നു. അതായത് പടിപടിയായിട്ട് നമുക്ക് മുന്നേറേണ്ടുന്ന കാര്യമില്ല കൃഷ്ണാവബോധത്തിൽ. നമ്മൾ തുടക്കത്തിലെ തന്നെ ഈ ധ്യാനയോഗി എങ്ങനെ ഭഗവാനെ ധ്യാനിക്കുന്നു, ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ തുടക്കം മുതൽക്കേ തന്നെ ഭഗവാനിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ഭഗവാന് നിവേദിച്ച ഭക്ഷണം മാത്രം കഴിക്കുന്നു, ദിവസവും ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുന്നു, ഭഗവാനെ ആരാധിക്കുന്നു. അപ്പോൾ ആ ഭക്തൻ 24 മണിക്കൂറും ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് ആ സമാധി എന്നുള്ള അവസ്ഥയിലേക്ക് ഒരു ഭക്തന് മുന്നേറാനായിട്ട് സാധിക്കുന്നു. ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾ ഭൗതികതയിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ദ്രിയ പ്രീതിയെ കുറിച്ച് ചിന്തിക്കരുത്. പരമാത്മാവിന്റെ ആനന്ദം മാറ്റിവെച്ച് ഒരു സുഖത്തെ കുറിച്ചും ചിന്തിക്കരുത്. കൃഷ്ണാവബോധം നേരിട്ട് പരിശീലിക്കുന്നതിലൂടെ ഈ അവസ്ഥ എളുപ്പത്തിൽ കൈവരിക്കാനാകും. അതായത് യോഗി എങ്ങനെ പരിശീലിക്കുന്നുവോ പരിശീലിച്ചാണ് സാക്ഷാത്കാരം നേടുന്നത്. പക്ഷെ ഒരു ഭക്തൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ഈ അവസ്ഥയിലേക്ക് മുന്നേറുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതായത് വളരെ എളുപ്പത്തിലെ ഭക്തി യോഗത്തിലൂടെ വളരെ എളുപ്പത്തിലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ആത്മജ്ഞാനം കൈവരിക്കാനും അങ്ങനെ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുന്നു. യഥോ യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമയത് ആത്മന്യേവ വശം നയേത്. അപ്പോൾ ഇങ്ങനെ മനസ്സിനെ ഭൗതികതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാതെ തന്റെ ഉദ്ദേശത്തിലേക്ക്, ലക്ഷ്യപ്രാപ്തിയിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അരഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ മനസ്സ് ചിലപ്പോൾ ഇത്രമാത്രം മുന്നേറിയാലും ആ യോഗിയുടെ മനസ്സ് ചിലപ്പോൾ ചപലമായതുകൊണ്ട് ചിലപ്പോൾ കൈവിട്ടു പോകാൻ തുടങ്ങുന്നു എന്ന് തോന്നിയേക്കാം യോഗിക്ക്. പക്ഷെ ഉടനടി തന്നെ ആ മനസ്സിനെ തിരിച്ചു വിളിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മനസ്സിന്റെ സ്വഭാവം മിന്നുന്നതും അസ്ഥിരവുമാണ് എന്ന്.
സ്വയം തിരിച്ചറിഞ്ഞ യോഗി മനസ്സിനെ സംബന്ധിച്ച് പിന്തുടരുന്ന തത്വമാണ് ഇത്. അതായത് എവിടെയെല്ലാം മനസ്സ് അലിഞ്ഞു തിരിയാൻ ശ്രമിക്കുന്നുവോ അവിടെ നിന്നെല്ലാം തിരിച്ചു കൊണ്ടുവരിക. മനസ്സിനെ നിയന്ത്രിക്കുന്നവനെ ഗോസ്വാമി എന്നും നിയന്ത്രിക്കാത്തവനെ ഗോദാസൻ എന്നും വിളിക്കുന്നു. ഗോസ്വാമിക്ക് ഇന്ദ്രിയ സുഖത്തിന്റെ മാനദണ്ഡം അറിയാം. അപ്പോൾ പ്രഭുപാദ പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കുന്ന വ്യക്തിയെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോസ്വാമി, ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സ്വാമി എന്ന് പറഞ്ഞാൽ യജമാനൻ. അതായത് മനസ്സിന്റെ യജമാനനായിട്ട് വർത്തിക്കുന്നു ഒരു ഭക്തൻ. ആ മനസ്സ് അദ്ദേഹത്തിന്റെ ചൊൽപ്പടിയിലാണ്. അദ്ദേഹം വിചാരിക്കാതെ മനസ്സ് എവിടേക്കും ഓടിപ്പോകുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തിയെ ഗോദാസൻ, അതായത് മനസ്സിന്റെ ദാസൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ അതീന്ദ്രിയ ഇന്ദ്രിയ സുഖങ്ങളെ കുറിച്ച് ഈ ഗോസ്വാമിക്ക് മനസ്സിലാകുന്നു. ഇന്ദ്രിയങ്ങൾ ഭഗവാൻ കൃഷ്ണന്റെ ഉടമസ്ഥതയിലാണ്. ഭഗവാൻ കൃഷ്ണനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണത്? ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളുടെ നാഥനായി. അതെ, ഭഗവാൻ ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ആ ഭക്തൻ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തുന്നു. അതുകൊണ്ട് ആ മനസ്സ് ഒരിക്കലും വഴിവിട്ട് പോകുന്നില്ല. കൃഷ്ണാവബോധത്തെ കുറിച്ച് പ്രഭുപാദ വിശദീകരിക്കുന്നു. കൃഷ്ണനെ ശുദ്ധീകരിച്ച ഇന്ദ്രിയങ്ങളോടെ സേവിക്കുന്നതിനെ കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുന്ന രീതിയാണിത്. അതാണ് യോഗാഭ്യാസത്തിന്റെ ഏറ്റവും ഉയർന്ന പൂർണ്ണത. അപ്പോൾ യോഗി സമാധിസ്ഥനായിട്ട് ആ അതീന്ദ്രിയമായ അവസ്ഥയിൽ ഭഗവാനെ സേവിക്കുന്നു. പക്ഷേ ഒരു കൃഷ്ണഭക്തൻ സ്വയമേവ പ്രാരംഭത്തിലെ തന്നെ ഭഗവാന്റെ സേവനത്തിലേക്ക് തന്റെ ഇന്ദ്രിയങ്ങളെ വിനിയോഗിക്കുന്നു. അപ്പോൾ അതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഒരു ജ്ഞാനയോഗിയും കർമ്മയോഗിയും അഷ്ടാംഗ യോഗിയും എല്ലാം തന്റെ ആത്മീയ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാനെ സേവിക്കാൻ ആരംഭിക്കുന്നത്. എന്നാൽ ഭക്തിയോഗി പ്രാരംഭത്തിലെ തന്നെ ഭഗവാനാണ് നമ്മുടെ അധിപതി അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കാൻ ആരംഭിക്കുന്നു. അതുകൊണ്ട് ഭക്തിയോഗി ഏറ്റവും ശ്രേഷ്ഠനാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിനെ പിൻവലിച്ച് ആത്മാവിന് അധീനമാക്കിക്കൊണ്ട് ഭഗവാന്റെ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥയിലേക്ക് മുന്നേറുന്ന ആ യോഗി ബ്രഹ്മഭൂത അവസ്ഥ, അതായത് സ്വയം തിരിച്ചറിയുന്നു ഞാൻ ആധ്യാത്മികനായ ഭഗവതംശമായ ആത്മാവാണ് എന്നുള്ള അഹം ബ്രഹ്മാസ്മി എന്നുള്ള അവസ്ഥയെ ബ്രഹ്മഭൂതം എന്നുള്ള അവസ്ഥയിലേക്ക് ആ യോഗി എത്തിച്ചേരുകയാണ്. പ്രശാന്ത മനസം ഹേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. ബ്രഹ്മഭൂതം അകൽമഷം, അങ്ങനെ പാപമുക്തനാകുന്നു. ഭൗതികതയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിരക്തനാകുന്നു അദ്ദേഹം. അങ്ങനെ ഭൗതികമായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ഒന്നും തന്നെ ബാധിക്കാത്ത ശരീരബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനായിട്ടുള്ള അവസ്ഥയാണ് ബ്രഹ്മഭൂതം എന്നുള്ള അവസ്ഥ. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. അതായത് ഭൗതികമായ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഭൗതികമായ ഒന്നിലും ആസക്തിയില്ല. പിന്നെയോ ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അതാണ് ബ്രഹ്മഭൂതം അകൽമഷം. എല്ലാ കർമ്മഫലങ്ങളെയും തുടച്ചു നീക്കി പൂർണ്ണമായിട്ടും പരിശുദ്ധനായി ഭഗവതംശമായ ജീവാത്മാവാണ് താൻ എന്നുള്ള അതീന്ദ്രിയമായ അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞ ആ യോഗി ആ ആത്മജ്ഞാനത്തിന്റെ പൂർണമായ ആനന്ദത്തിൽ മുഴുകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ബ്രഹ്മഭൂതം. അതായത് താൻ ആത്മാവാണ് എന്നുള്ള അവബോധം ഉണ്ടാകുമ്പോൾ ആത്മാവിന്റെ എല്ലാ ഗുണങ്ങളും ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ജീവാത്മാവിന് അനുഭവിക്കാൻ സാധിക്കുന്നു. സത്ത് ചിത്ത് ആനന്ദമായ അവസ്ഥ, പരിപൂർണ ആനന്ദം, പരിപൂർണമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം
താന്റെ സ്വരൂപത്തെ മനസ്സിലാക്കുക. ഇതെല്ലാം ആ ജീവാത്മാവിന് അനുഭവിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഉയർന്ന പാപകർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കി ഭൗതികതയിൽ നിന്നും ആധ്യാത്മികമായിട്ടുള്ള തലത്തിലേക്ക് മുന്നേറുവാനായിട്ട് ആ ജീവാത്മാവിന് സാധിക്കുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി. 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ ശാരീരികമായിട്ടുള്ള സുഖമോ ദുഃഖമോ ഒന്നും തന്നെ അദ്ദേഹത്തെ അലട്ടുന്നില്ല. പിന്നെയോ സമസർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആ യോഗിക്ക് മദ്ഭക്തിം ലഭതേ പരാം, പരമമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഭക്തി, ഭഗവാനെ സേവിക്കാനുള്ള ഭക്തി, പരിശുദ്ധമായ ഭക്തി, നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ ഭൗതികവും ആത്മീയവും ചേർന്നിട്ടുള്ള ഭക്തിയല്ല, പരിശുദ്ധമായിട്ടുള്ള ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു. അതാണ് ബ്രഹ്മഭൂത നിർവചനം. ഭൗതിക മലിനീകരണത്തിൽ നിന്ന് മുക്തവും ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള അവസ്ഥയാണത്. അത്തരം ഒരു യോഗി ശാന്തനാണ്. പ്രശാന്ത മനസംഹീനം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. പൂർണ്ണമായിട്ടും ശാന്തത അദ്ദേഹത്തിൽ ഉണ്ടാകുന്നു. പരമമായ ആനന്ദം, രജോ ഗുണത്തിൽ നിന്നും വേറിട്ടിട്ടുള്ള ആനന്ദം അദ്ദേഹത്തിന് ലഭിക്കുന്നു. ശാന്തരജസം, പാപത്തിൽ നിന്ന് മുക്തനാകുന്നു, അകൽമഷം. കൂടാതെ ബ്രഹ്മവുമായുള്ള ബ്രഹ്മഭൂതം ഗുണപരമായ സാരൂപ്യം തിരിച്ചറിയുന്നു. അതായത് ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് താൻ എന്ന് തിരിച്ചറിയുന്നു. ബ്രാഹ്മണ ഗുണത്തിൽ എങ്ങനെ ഉറച്ചു നിൽക്കാം? ഭഗവാന്റെ പാദകമലത്തിൽ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എപ്പോഴും സ്ഥിതി ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ ഏർപ്പെടുന്നതിന്റെ 2 നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കാമക്രോധാദിജന്യമായ രീതികളിൽ നിന്ന് വസ്തുതാപരമായി മോചനം നേടുക, എല്ലാ ഭൗതിക മലിനീകരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക. ഇത് രണ്ടും അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ഭൗതികമായ ഒന്നും തന്നെ നമ്മളെ അലട്ടുന്നില്ല. അങ്ങനെ കാമക്രോധ ലോഭ മോഹം ഇതെല്ലാം ശരീരബോധം ഇല്ലാത്തത് കൊണ്ട് അതെല്ലാം നമ്മളെ വിട്ടുപോകുന്നു. കൂടാതെ ഭൗതികമായിട്ടുള്ള മുൻജന്മത്തിലെ പാപകർമ്മങ്ങളും ഇതെല്ലാം തന്നെ നമ്മളെ വിട്ടുപോകുന്നു. നമ്മൾ പൂർണ്ണമായിട്ടും പരിശുദ്ധനും ആധ്യാത്മികനും കൂടാതെ അതീന്ദ്രിയനുമാണ് എന്നുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നു. ആ അവസ്ഥയെ ബ്രഹ്മഭൂതം എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ആ ബ്രഹ്മഭൂതത്തിൽ തന്നെ നിലകൊള്ളുകയല്ല ചെയ്യുന്നത് ആ യോഗി. പിന്നെയോ ആ അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ അതീന്ദ്രിയമായ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം. പരിശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങൾ നമ്മളെ പരിശുദ്ധമാക്കാനുള്ള പ്രവൃത്തികളാണ്. എന്നാൽ ഒരു തവണ നമ്മൾ പരിശുദ്ധരായാൽ, ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ പരിശുദ്ധമായ അവസ്ഥയിൽ അതീന്ദ്രിയമായ സേവനങ്ങളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പരമാത്മാവുമായിട്ട് നിരന്തരം നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് നമുക്ക് ലഭിക്കുന്നു. കൂടാതെ നമ്മുടെ സേവനങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമശ്നുതേ. അതിനെ ബ്രഹ്മ സംസ്പർശം എന്ന് പറയുന്നു. അതായത് ബ്രഹ്മഭൂത അവസ്ഥയിൽ തന്റെ സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കുവാൻ ജീവാത്മാവിന് സാധിക്കുന്നു. ആ സ്വരൂപസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ ആരാധിക്കുക വഴി ആ ജീവാത്മാവിന് ആ ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താൻ സാധിക്കുന്നു. അതിനെ ബ്രഹ്മ സംസ്പർശം എന്നാണ് പറയുന്നത്. പരമാത്മാവുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തുക. അപ്രകാരം നിയന്ത്രിത ആത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അതായത് സ്വയം അതീന്ദ്രിയനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതീന്ദ്രിയനായ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭഗവാനെ സേവിക്കുന്ന അവസ്ഥ. സ്വയം സാക്ഷാത്കാരം, പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുന്നത് എന്ന് നിർവചിക്കുന്നു.
സാരൂപ്യം, പരമപുരുഷന്റെ വിഭിന്നാംശമാണ് ജീവാത്മാവ് എന്നുള്ള അറിവ്. അപ്പോൾ സാരൂപ്യം എന്ന് കൊടുത്തിരിക്കുന്നു. ഭഗവാനെ നമ്മൾ അതീന്ദ്രിയമായ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള മുക്തികൾ നമുക്ക് ലഭിക്കുന്നു. ഏതൊക്കെയാണ് എന്നറിയാമോ? 5 വിധത്തിലുള്ള മുക്തിയുണ്ട്. ഏതൊക്കെയാണത്? ഹരേ കൃഷ്ണ, അറിയാമോ അത്? സാരൂപ്യമുക്തി, സാലോക്യമുക്തി, സാഷ്ടി, സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ടി. പിന്നെ സായുജ്യം എന്നുള്ളത് നമ്മൾ ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. കാരണം സായുജ്യം എന്നുള്ളത് ബ്രഹ്മനിർവാണം എന്നുള്ള അവസ്ഥയാണ്. അതായത് ബ്രഹ്മനുമായിട്ട് ഭഗവാന്റെ തേജസ്സിലേക്ക് പോയി ലയിക്കുക. ഭഗവാനുമായിട്ട് ലയിക്കാനായിട്ട് അതീന്ദ്രിയവാദികൾ ആഗ്രഹിക്കുന്നു, മായാവാദികൾ. അവർക്ക് സ്വന്തം വ്യക്തിത്വം വേണ്ട എന്ന് അവർ മനസ്സിലാക്കുന്നു. കൂടാതെ അവർക്ക് ഭഗവാന്റെ സേവനത്തെ കുറിച്ചുള്ള അറിവുമില്ല. അതുകൊണ്ട് അവർ ഭഗവാന്റെ തേജസ്സിൽ പോയി ലയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെയാണ് സായുജ്യം എന്ന് പറയുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാൻ അവരുടെ യോഗ്യത അനുസരിച്ച് മറ്റുള്ള 4 മുക്തികളെ പ്രദാനം ചെയ്യുന്നു. ഒന്ന് സാലോക്യം. സാലോക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നറിയുമോ? സാലോക്യം ലോകത്തില് ജീവിക്കുക. കാരണം ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നു. അതാണ് സാലോക്യം. ഭഗവാൻ ഒരുമിച്ച് ഭഗവാന്റെ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുക. അത് സാലോക്യം. പിന്നീട് സാരൂപ്യം. സാരൂപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റേത് പോലെ തന്നെയുള്ള രൂപം. അതാണ് രൂപം. സാരൂപ്യം. ഭഗവാന്റേത് പോലെ തന്നെയുള്ള രൂപം ലഭിക്കുന്നു. അതായത് ശംഖചക്ര ഗദാപത്മത്തോടു കൂടി നീലവർണ്ണനായിട്ട് ഭഗവാനെ പോലെ തന്നെയുള്ള രൂപം ലഭിക്കുന്നു. നമ്മൾ അജാമിളന്റെ കഥയെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൈകുണ്ഠത്തിലെ ഭഗവാന്റെ അനുയായികൾ അജാമിളനെ രക്ഷിക്കാനായിട്ട് വരുമ്പോൾ അവരെ കാണുമ്പോൾ പൂർണ്ണമായിട്ടും ഭഗവത് സ്വരൂപത്തോടെ പോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ വൈകുണ്ഠ നിവാസികൾക്ക് ആ ഭഗവാന്റെ രൂപത്തെയും ലഭിക്കുകയാണെങ്കിൽ അതിനെ സാരൂപ്യം എന്ന് പറയുന്നു. സാഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കുക. അതിനെ സാഷ്ടി എന്ന് പറയുന്നു. പിന്നീട് ഇവിടെ സാലോക്യം, സാമീപ്യം. സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ഒത്തുചേർന്ന്, ഇപ്പോൾ ഗോപാലന്മാർ, ഗോപികമാർ ഇവരെല്ലാവരും ഭഗവാനുമായിട്ട് ചേർന്ന് ഭഗവാനോടൊപ്പം നമുക്ക് താമസിക്കാൻ സാധിക്കുക. അതിനെ സാമീപ്യം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ യോഗിക്ക് തന്റെ ബ്രഹ്മ സംസ്പർശം എന്ന് പറയുമ്പോൾ തന്നെ കുറിച്ചുള്ള ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് താൻ എന്നും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും തന്നിലുമുണ്ട് എന്നുള്ള ആ ഒരു അറിവ് വരികയാണ്, ജ്ഞാനത്തിലേക്ക് ഉയരുകയാണ്. അതിനെ സാരൂപ്യം എന്നിവിടെ കൊടുത്തിരിക്കുന്നു. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് താൻ എന്നുള്ള അറിവ് ലഭിക്കുക. ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുത സേവനം നൽകുക എന്നുള്ളതാണ്. പരമാത്മാവുമായുള്ള ഈ അതീന്ദ്രിയ സമ്പർക്കത്തെ ബ്രഹ്മ സംസ്പർശം എന്ന് വിളിക്കുന്നു. അപ്പോൾ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുറിച്ചുള്ള സ്വരൂപ അവസ്ഥയെ കുറിച്ച് സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ബ്രഹ്മ സംസ്പർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട്, ബ്രഹ്മഭൂത അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനുമായിട്ട് സമ്പർക്കം സ്ഥാപിക്കുക, ഭഗവാനെ അതീന്ദ്രിയമായിട്ടുള്ള ആ അവസ്ഥയിൽ ഭഗവാനെ സേവിക്കുക എന്നുള്ളതിനെ ബ്രഹ്മ സംസ്പർശം എന്ന് ഇവിടെ പറയുന്നു. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. അങ്ങനെ ആ യോഗിയുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുന്നു. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു.
ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ചില പ്രത്യേകമായിട്ടുള്ള കഴിവുകളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് നമുക്ക് ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി, സമഭാവന എന്നുള്ള ആ ഒരു ചിന്താഗതി വരുന്നത് എല്ലാ ജീവികളെയും കാണുമ്പോൾ അവയിലെല്ലാം വിളങ്ങുന്ന ആ പരമാത്മാവിനെ ദർശിക്കുവാനായിട്ട് ആ യോഗിക്ക് സാധിക്കുന്നു. നമുക്കിപ്പോൾ ആ സമഭാവന വരുന്നില്ല, കാരണം നമ്മൾ പരിശുദ്ധരായിട്ടില്ല. അതുകൊണ്ട് പക്ഷെ പരിശുദ്ധരായി കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ ഭഗവത് അംശമായ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ ഭഗവത് അംശമായ ആത്മാവായിട്ട് കാണുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. അതാണ് സർവഭൂതസ്ഥം ആത്മാനം. എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് എന്നുള്ള അറിവ്. അതുകൂടാതെ സർവഭൂതാനി ച ആത്മനി, എല്ലാ ജീവജാലങ്ങളും എന്നിലും കുടികൊള്ളുന്നു. അതെങ്ങനെയാണ് സാധ്യമാകുക? ഭഗവാനിൽ എങ്ങനെ എല്ലാ ജീവജാലങ്ങളും കുടികൊള്ളുന്നു? എന്താണ് അതിന്റെ അർത്ഥം? ഹരേ കൃഷ്ണ. എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാം. പരമാത്മാവായിട്ട് ഭഗവാൻ വർത്തിക്കുന്നു. പക്ഷെ ഭഗവാനിൽ എങ്ങനെ എല്ലാ ജീവജാലങ്ങളും കുടികൊള്ളുന്നു? ഹരേ കൃഷ്ണ. അറിഞ്ഞുകൂടാ? ഭഗവാൻ തന്റെ 11ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപത്തിൽ കാണിച്ചു തന്നില്ലേ നമ്മൾ എല്ലാവരും ഭഗവാനിൽ കുടികൊള്ളുന്നത്? ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ പരമാത്മാവായിട്ട് ഈ ലോകം മുഴുവനും വസിക്കുന്ന ഭഗവാന്റെ ശക്തിയിൽ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സർവഭൂതം ഭൂതസ്ഥമാത്മാനം, എല്ലാ ജീവികളും ഭഗവാനിലും കുടികൊള്ളുന്നു. അതുകൂടാതെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാവായിട്ടും കുടികൊള്ളുന്നു. അതുകൂടാതെ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് ആ ശക്തിയിൽ മാത്രമേ നമ്മളും നിലനിൽക്കുന്നുള്ളൂ. നമ്മൾ ഭഗവാനെ വിട്ട് നമുക്ക് ഒരു നിലനിൽപ്പുമില്ല എന്ന് മനസ്സിലാക്കണം. മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. ഭഗവാനെ വിട്ട് ഇവിടെ വേറൊരു ശക്തിയില്ല. അദ്ദേഹത്തിന്റെ ശക്തിയിലാണ് ഈ ഭൗതിക പ്രപഞ്ചവും നമ്മൾ ജീവാത്മാക്കളും എല്ലാവരും നിലകൊള്ളുന്നത്. ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. അങ്ങനെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിക്ക്, ഒരു യോഗിക്ക് എല്ലാ ദിക്കിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നു. ഭഗവാനുമായിട്ട് എല്ലാത്തിനെയും ബന്ധിപ്പിച്ച് കാണുവാൻ സാധിക്കുന്നു. ഭഗവാനെ വിട്ട് വേറെ ഒരു സത്യം ഇല്ല എന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഭഗവാനുമായിട്ട് എല്ലാത്തിനെയും കണക്ട് ചെയ്ത് കാണുവാൻ സാധിക്കുന്നു. കാരണം എവിടെ നോക്കിയാലും ഭഗവാന്റെ ശക്തി മാത്രമേ ആ യോഗിക്ക് ദൃശ്യമാകുന്നുള്ളൂ. അതാണ് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥ. നമുക്കിപ്പോൾ അതൊന്നും മനസ്സിലാക്കാൻ കൂടെ സാധിക്കുന്നില്ല. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും ശരീരബോധത്തിലാണ്. പക്ഷെ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ മുക്തനായി നമ്മൾ ആധ്യാത്മികമായ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമുക്ക് എല്ലാം ഭഗവാനിൽ അധിഷ്ഠിതമായിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അതാണ് ഭഗവാന്റെ പരമമായ സ്വഭാവം. പരമാത്മാവായ ഒരേ ഭഗവാൻ തന്നെയാണ് ഒരു നായയുടെയും ബ്രാഹ്മണന്റെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഏത് ശ്ലോകമാണത്? 5ാമത്തെ അധ്യായത്തിലെ ശ്ലോകമാണ് അത്. ഒരു നായയുടെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലന്റെയും വളരെ നന്നായി. വിദ്യാവിനയ സമ്പന്നേ അതായത് പണ്ഡിതാഹ സമദർശിനഹ, അങ്ങനെയുള്ള ഒരു പണ്ഡിതൻ, പൂർണ്ണമായിട്ടും പാണ്ഡിത്യം നേടിയ എന്ന് പറഞ്ഞാൽ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കിയ ഒരു ഭക്തന് എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരേ ഭഗവാൻ എന്ന് അറിയുവാൻ സാധിക്കുന്നു.
വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ ഒരേ ഭഗവാൻ തന്നെയുണ്ട്. ഭഗവാന്റെ സമഭാവം വിശദീകരിക്കാനുള്ള സാമ്യം അല്ല, അതായത് എല്ലാത്തരം കുട്ടികളോടും അമ്മ സമഭാവം പുലർത്തുന്നത് പോലെ പരമപിതാവും അല്ലെങ്കിൽ പരമനായിട്ടുള്ള ഭഗവാനും എല്ലാവരോടും സമഭാവം പുലർത്തുന്ന ഭഗവാന് എല്ലാ ജീവജാലങ്ങളും ഒരേപോലെയാണ്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 9-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം എല്ലാവരോടും സമഭാവം പുലർത്തുന്നു. അദ്ദേഹത്തിന് ആരോടും പാർഷ്യാലിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം ലഭിച്ച ഒരു യോഗിയും എല്ലാവരോടും ഒരേപോലെ സമഭാവന പുലർത്തുന്നു. കാരണം അദ്ദേഹം നമ്മുടെ എല്ലാം പിതാവായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഭഗവാൻ ശാശ്വതമായി ഇന്ദ്രിയാതീതനാണ്. ഒരു നായയുടെയോ ബ്രാഹ്മണന്റെയോ ഹൃദയത്തിൽ വാഴുമ്പോഴും ഭൗതികത അദ്ദേഹത്തെ അല്ലെങ്കിൽ പരമാത്മാവിനെ ബാധിക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് ആ ശരീരവുമായിട്ട് നമ്മൾ താദാത്മ്യം പ്രാപിക്കുന്നു. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ഭഗവാനും നമ്മുടെ ശരീരത്തിനുള്ളിലാണെങ്കിലും അദ്ദേഹത്തെ ഭൗതികമായ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം. അദ്ദേഹം ഏതവസ്ഥയിലും ഏത് രൂപം എടുക്കുമ്പോഴും ഏത് ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിലും അദ്ദേഹം എപ്പോഴും അതീന്ദ്രിയനാണ്. അദ്ദേഹത്തെ ഭൗതികത തൊട്ട് തീണ്ടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആ യോഗി പരമമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുകയാണ്. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മ സർവത്ര സമദർശനഃ. അങ്ങനെ ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ കാണുന്നു. അയാൾ സർവജീവികളിലും എന്നെ ഭഗവാനിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും എന്ന് പറയുന്നു. അപ്പോൾ ജീവാത്മ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മാതാജി, ജീവാത്മാവിന് ആ ശരീരത്തിലുള്ള കാര്യങ്ങളെ അറിയാൻ പറ്റുന്നുള്ളൂ. പരമാത്മാവിന് എന്ന എല്ലാ ശരീരത്തിലും ഉള്ളത് അറിയാൻ പറ്റും, എല്ലാത്തിലും കൂടി. അതെ അതെ, ഭഗവാൻ പരമാത്മാവായിട്ട് ഓരോ ശരീരത്തിലും കുടികൊള്ളുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെയും കുറിച്ചുള്ള ഭൂതം ഭാവി വർത്തമാനം എല്ലാം തന്നെ അദ്ദേഹത്തിന് അറിയാം. എന്നാൽ ജീവാത്മാവ് ഒരു ശരീരത്തിനെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ആ ജീവാത്മാവിന് തന്റെ മുൻ ജന്മത്തെ കുറിച്ചോ വരാൻ പോകുന്ന ജന്മത്തെ കുറിച്ചോ ഒന്നും തന്നെ അറിവില്ല. എന്നാൽ ഭഗവാൻ എല്ലാ ഹൃദയങ്ങളിലും ഒരേപോലെ ഒരേ പരമാത്മാവ് തന്നെ വസിക്കുന്നു. ബോധത്തിലുള്ള ഒരു വ്യക്തിയിൽ സമത്വ ദർശനം അങ്ങനെ പൂർണ്ണമാണ് എന്ന് പറയുന്നു. ഭഗവാന് മൗലികമായി 2 ശക്തികളാണ് ഉള്ളത്. ഉത്തമമായ ആത്മീയ ശക്തിയും അധമമായ ഭൗതിക ശക്തിയും. ഉത്തമ ശക്തിയുടെ അംശമാണെങ്കിലും ജീവാത്മാവ് അധമ ശക്തിയാൽ ബദ്ധനായിരിക്കുകയാണ്. അപ്പോൾ ഈ വാക്കുകളെ കുറിച്ചുള്ള അർത്ഥങ്ങളെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ഉത്തമമായ ആത്മീയ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തമമായ ആത്മീയ ശക്തി ആരാണത്? ഉത്തമമായ ആത്മീയ ശക്തി അല്ലല്ല, ഉത്തമമായ ആത്മീയ ശക്തി ഉത്തമമായ ആത്മീയ ശക്തി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സ്പിരിച്വൽ എനർജി. ശരിയാണ്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ രാധാറാണിയാണ്. പക്ഷെ നമ്മൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയെ ഇത് കുറിക്കുന്നു. കൂടാതെ അധമമായ ഭൗതിക ശക്തിയും. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത് ഉത്തമ ശക്തിയുടെ അംശമാണെങ്കിലും ജീവാത്മാവ് അധമ ശക്തിയാൽ ബദ്ധനായിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ഒരു ഭാഗമാണ്, അംശമാണ് നമ്മൾ എല്ലാവരും ജീവാത്മാക്കൾ. കാരണം നമ്മളും ഭഗവാന്റെ നേരിട്ടുള്ള അംശമാണ്. എങ്കിലും നമ്മളിപ്പോൾ ഭൗതിക പ്രകൃതിയിലാണ് വസിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഒരു ഉപഹാരമായിട്ടുള്ള ഒരു ഉടുപ്പാണ്, ശരീരമാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഭൗതിക പ്രകൃതിയുടെ കീഴിലാണ്.
നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു വ്യക്തിത്വം ഇവിടെ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ അധീനതയിലാണ് നമ്മൾ വസിക്കുന്നത്. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലായ്പ്പോഴും സ്വതന്ത്രനായിട്ട് തന്നെ നിലകൊള്ളുന്നു. ഈ ജീവാത്മാക്കൾ കാമ്യ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നവരാകയാൽ വിഭിന്ന അവസ്ഥകളിൽ പെട്ടിരുന്നാലും ഏത് ചുറ്റുപാടിലും ഭഗവത് ദാസന്മാരാണ് എന്നറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഒരു യോഗി എല്ലാവരെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. അതായത് ജീവാത്മാക്കളാണ് നമ്മൾ എല്ലാവരും. ഓരോ ശരീരത്തിലും, നായയുടെ ആണെങ്കിലും പൂച്ചയുടെ ആണെങ്കിലും ഒരു പുഴുവിന്റെ ആണെങ്കിലും ശരീരത്തിനുള്ളിൽ വസിക്കുന്നത് ഭഗവാന്റെ ദാസന്മാരായിട്ടുള്ള ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കുവാൻ ഒരു യോഗിക്ക്, അതായത് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കിയ ഒരു യോഗിക്ക് സാധിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി വീക്ഷിക്കുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഭൗതിക ശക്തിക്ക് അധീനനാകുമ്പോൾ ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നു. എന്നാൽ ആത്മീയ ശക്തിയിൽ അധിവസിക്കെ സർവേശ്വരനെ നേരിട്ട് സേവിക്കുന്നു. അപ്പോൾ നമ്മൾ എപ്പോൾ ഭഗവാന്റെ അധമ ശക്തിയായ ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതിയിൽ അകപ്പെട്ട് അതിന്റെ അധീനതയിൽ വസിക്കുന്നുവോ അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ് സേവിക്കുന്നത്. എന്നാൽ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് മാറുമ്പോൾ, അതായത് നമ്മൾ ഭക്തന്മാരായിട്ട് മാറുമ്പോൾ, ശുദ്ധഭക്തന്മാരായിട്ട് മാറുമ്പോൾ നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു. അതാണ് ബ്രഹ്മ സംസ്പർശം എന്ന് പറയുന്നത്. ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ട് നിലയിലും ജീവാത്മാവ് കൃഷ്ണന്റെ ദാസൻ തന്നെയാണ്. കൃഷ്ണാവബോധത്തിൽ ഈ സമദർശിത്വം പൂർണ്ണമായിട്ട് ഉണ്ടാകുന്നു. പക്ഷെ നമ്മൾ നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ, ഭഗവാനെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ സത്യത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഏതവസ്ഥയിലാണെങ്കിലും, ഭൗതികതയിലാണെങ്കിലും ആധ്യാത്മിക അവസ്ഥയിലാണെങ്കിലും നമ്മൾ ഭഗവാന്റെ സേവകന്മാർ മാത്രമാണ്. നമ്മളല്ലാതെ ഭഗവാനെ പോലെ യജമാനനാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഏതവസ്ഥയിലും നമ്മൾ ഭഗവത് ദാസന്മാർ മാത്രമായിരിക്കും. ഏകേല ഈശ്വര കൃഷ്ണ ആരസഭ ഭൃത്യ എന്ന ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു. ഒരേ ഒരു ഭഗവാൻ മാത്രമേയുള്ളൂ. കൃഷ്ണൻ മാത്രമേയാണ് ഒരേ ഒരു ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ. മറ്റുള്ളവരെല്ലാവരും ദാസന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഭഗവാനാണ് പരമ ആത്മാവ്. നമ്മൾ എല്ലാവരും ജീവ ആത്മാക്കളാണ്. പരമമായ ആത്മാവിന് അദ്ദേഹം വിഭുവാണ്, നമ്മൾ അണുവാണ് എന്നുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ആ പരമാത്മാവിന്റെ ഗുണങ്ങളെല്ലാം തന്നെ നമ്മിൽ ഉണ്ടാകും. പക്ഷെ ഏതളവിൽ? അണുമാത്രമായിട്ടുള്ള അളവിൽ, അംശം മാത്രമായിട്ട് നമ്മിൽ ഉണ്ടാകുന്നു. സ്വർണഖനിയും സ്വർണ തരിയും പോലെ, അല്ലെങ്കിൽ ഒരു തീയും തീപ്പൊരിയും പോലെ. തീയും തീപ്പൊരിയുമാണ് ഉത്തമമായിട്ടുള്ള ഉദാഹരണം. കാരണം തീപ്പൊരിക്ക് തീയിന്റെ എല്ലാ തരം ഗുണങ്ങൾ ഉണ്ടെങ്കിലും ആ തീപ്പൊരി തീയിൽ നിന്നും വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൽ വീഴുകയോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും വേറെ ഒരു പച്ച ഇലയിൽ വീഴുകയോ ചെയ്യുമ്പോൾ ആ തീപ്പൊരി കെട്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ തീയിനോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ ആ തീപ്പൊരിക്കും അതേപോലെ തീയിന്റെ പോലെ തന്നെ ചൂടും പിന്നെ പ്രകാശവും ഉണ്ടാകുന്നു. എന്നാൽ തീപ്പൊരി തീയിൽ നിന്നും വിട്ട് എവിടെയെങ്കിലും വീണു പോയി കഴിഞ്ഞാൽ ആ തീപ്പൊരിയുടെ ചൂടും വെളിച്ചവും എല്ലാം തന്നെ നഷ്ടമാകുന്നു. അതുപോലെ നമ്മൾ ജീവാത്മാക്കളും ഭഗവാനോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളെയും നമുക്കും പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നു. എന്നാൽ ഭഗവാനെ വിട്ട് നമ്മൾ ഈ ഭൗതികതയിൽ വരുമ്പോൾ നമ്മുടെ ഗുണങ്ങളെല്ലാം തന്നെ നമ്മിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. കാരണം നമ്മൾ അജ്ഞാനത്തിൽ മുഴുകിപ്പോകുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിക്കുന്നുണ്ട്, നമുക്ക് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മിലും കാണുവാൻ സാധിക്കും. പക്ഷെ നമുക്കതൊന്നും പ്രദർശിപ്പിക്കാനോ അറിയുവാനോ തന്നെ സാധിക്കുന്നില്ല. ഒരു തീപ്പൊരി എങ്ങനെ തീയിൽ നിന്നും വിട്ടുപോയോ അതിന്റെ എല്ലാ ഗുണങ്ങളും അപ്രത്യക്ഷമാകുന്നു. അതുപോലെ നമ്മുടെയും എല്ലാ ഗുണങ്ങളും ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു.
കാരണം ആ ദേഹബോധത്തിലാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ശരീരബോധത്തിൽ. അതുകൊണ്ട് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഗുണങ്ങളെയും നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. ഭൗതിക ശക്തിക്ക് അധീനനാകുമ്പോൾ ജീവാത്മാവ് ഇന്ദ്രിയങ്ങളെ സേവിക്കുന്നു. ആത്മീയ ശക്തിയിൽ അധിവസിക്കെ സർവേശ്വരനെ നേരിട്ട് സേവിക്കുന്നു. അത്തരമൊരു സമദർശിത്വം ഉണ്ടായിരിക്കുന്നതിന്റെ പ്രയോജനം എന്താണ്? ഒരാൾക്ക് ഒരിക്കലും പരമാത്മാവിന്റെ സമദർശിത്വം നഷ്ടപ്പെടുന്നില്ല, ഒരിക്കലും യോഗയുടെ പാതയിൽ നിന്ന് വീഴുന്നുമില്ല. അതാണ് യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. അതായത് എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിലടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള അതീന്ദ്രിയമായ അവസ്ഥയിൽ ഭഗവാനുമായിട്ട് ചേർന്ന് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആ യോഗി ഒരിക്കലും ആ പരമാത്മാവിന്റെ സമ്പർക്കത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. അദ്ദേഹം ഒരിക്കലും ഭഗവാനെ നഷ്ടപ്പെടുത്തുന്നില്ല. ഭഗവാനും ആ യോഗി എപ്പോഴും സമീപം തന്നെ ഉണ്ടായിരിക്കും. ഭഗവാനും ആ യോഗിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു കോട്ടവും തട്ടുന്നില്ല എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള ഒരാൾ തീർച്ചയായും ഭഗവാൻ കൃഷ്ണനെ എല്ലായിടത്തും കാണുന്നു, അവൻ എല്ലാം കൃഷ്ണനിൽ കാണുന്നു. കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം അതാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നും നിലനിൽക്കില്ല, കൃഷ്ണൻ എല്ലാറ്റിന്റെയും നാഥനാണ്. അതാണ് കൃഷ്ണാവബോധം, അതിന്റെ അടിസ്ഥാന തത്വം. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. മത്ത പരതരം നാന്യർ കിഞ്ചിദസ്തി ധനഞ്ജയ എന്നുള്ളതാണ് പരമമായിട്ടുള്ള വാക്യം. ഭഗവാൻ കൃഷ്ണൻ ഇല്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. എല്ലാത്തിന്റെയും നാഥനും കൃഷ്ണനാണ്, ഉറവിടം കൃഷ്ണനാണ്, ഉത്ഭവസ്ഥാനം കൃഷ്ണനാണ്. അഹം സർവസ്യ പ്രഭവോ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം. ഭഗവാൻ ഇല്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. അതാണ് ഒരു ഭക്തന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ ഉയരണം, അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. കൃഷ്ണാവബോധം കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ്. കൃഷ്ണനോടുള്ള പ്രേമം കൃഷ്ണനിൽ നമ്മിൽ വളർത്തിയെടുക്കുക, അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മൾ മറന്നുപോയിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള പ്രേമത്തെ, സ്നേഹത്തെ, ഭക്തിയെ നമ്മൾ വളർത്തിയെടുക്കുക, അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണ പ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്, ഭഗവാനോട് ഏകീഭവിക്കുക. ഭഗവാനോട് ഏകീഭവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? പ്രഭുപാദ അങ്ങനെ എഴുതിയിരിക്കുന്നു, ഭഗവാനോട് ഏകീഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് ലയിച്ചു ചേരുകയാണോ? എന്താണ് അർത്ഥമാക്കുന്നത് അത്? പ്രഭുപാദ എഴുതിയിരിക്കുന്നത് അങ്ങനെ ഭഗവാനും ഭക്തനുമായി അടുത്ത ബന്ധമുണ്ടാകുന്നു. ഈ നിലയിലെത്തിയ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. ഭഗവത് ദർശനം ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ എന്നാൽ അതീന്ദ്രിയവാദികൾ, അതായത് അവ്യക്തിഗതവാദികൾ, ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ബ്രഹ്മഭൂതത്തിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഭഗവാനുമായിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നു. അതാണ് അവ്യക്തിഗതവാദികൾ. പക്ഷെ അത് ആ ജീവാത്മാവിന്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കലാണ്. എന്നാൽ ഭക്തനും ഭഗവാനുമായിട്ട് ഏകീഭവിക്കുന്നു, അത് ലയിക്കുകയല്ല. പിന്നെയോ ഭഗവാന്റെ ഇഷ്ടമാണ് ഭക്തന്റെ ഇഷ്ടം, ഭഗവാന്റെ സന്തോഷമാണ് ഭക്തന്റെ സന്തോഷം. അങ്ങനെ ഭഗവാന് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയാകുന്ന, ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഭക്തൻ, അതാണ് ഭഗവാനുമായിട്ട് ഏകീഭവിക്കുക, ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കുക. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഭക്തന് കൃഷ്ണൻ എല്ലാമായി തീരുന്നു എന്ന അർത്ഥത്തിൽ ഭക്തൻ കൃഷ്ണനുമായി ഒന്നായി തീരുന്നു. അല്ലാതെ
കൃഷ്ണനിൽ പോയി ലയിക്കുക എന്ന് പറഞ്ഞാൽ സൂയിസൈഡലാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്, ആത്മനാശനമാണ് എന്ന്. കാരണം പിന്നീട് ആ ജീവാത്മാവിന് വ്യക്തിത്വം ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, സൂയിസൈഡ് ചെയ്തു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് സ്ഥൂല ശരീരം ലഭിക്കുവാനായിട്ട് വളരെയധികം കഷ്ടപ്പെടണം നമ്മുടെ മെറ്റീരിയൽ വേൾഡിൽ. അതുപോലെ തന്നെ ഈ വ്യക്തിഗതവാദികൾ ഭഗവാനുമായിട്ട് ഏകീഭവിക്കാൻ പരിശ്രമിക്കുമ്പോൾ അവർക്ക് അവിടെ നിലനിൽപ്പുണ്ടാകുന്നില്ല. കാരണം അവിടെ പ്രവർത്തനങ്ങളോ കർമ്മമൊന്നും തന്നെയില്ല. ഒന്നും ചെയ്യാതിരിക്കാൻ ജീവാത്മാവിന് സാധിക്കുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ആ ജീവാത്മാവ് വളരെയധികം ക്ലേശിക്കുന്നു. പക്ഷെ എന്നാൽ ഭക്തന് ഭഗവാന്റെ ചിന്തയല്ലാതെ വേറെ ഒരു ചിന്തയും ഇല്ലാത്തത് കൊണ്ട് ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഏകീഭവിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അങ്ങനെ കൃഷ്ണനുമായിട്ട് ഒന്നായി തീരുന്നു. അല്ലാതെ കൃഷ്ണനിൽ പോയി ലയിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഭക്തൻ കൃഷ്ണനെ സ്നേഹിക്കുന്നതിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ഒരു യോഗി ഒരു ശുദ്ധഭക്തനായിട്ട് തീരുകയാണ്. യോഗി ഒരു ശുദ്ധഭക്തനായി മാറുന്നതിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. തന്റെ ഉള്ളിലുള്ള ഭഗവാനെ കാണാതെ അവന് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയുകയില്ല. കൃഷ്ണൻ ഒരിക്കലും ഭക്തന്റെ കണ്ണിൽ നിന്ന് മറയുന്നില്ല. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരുന്നില്ല. ഇതുപോലെയാണ് കൃഷ്ണനെ പരമാത്മ സ്വരൂപേണ ഹൃദയത്തിൽ ദർശിക്കുന്ന യോഗിയുടെയും സ്ഥിതി. ആ യോഗി ഒരു ശുദ്ധഭക്തനായി തീരുകയും അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യ എന്നാകുകയും ചെയ്യുന്നു. അതാണ് കൃഷ്ണനുമായിട്ട് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഏകരൂപേണ സ്ഥിതി ചെയ്യുന്ന ഒരു ഭക്തനും അല്ലെങ്കിൽ ഒരു യോഗിയും ഭഗവാനും തമ്മിലുള്ള അവസ്ഥ. അതിനെയാണ് പരിപൂർണമായിട്ടുള്ള ശുദ്ധഭക്തിയിലേക്ക് ഒരു ഭക്തൻ ഉയരുക എന്ന് പറയുന്നത്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തതേ ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സയോഗി പരമോ മതഃ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അങ്ങനെയുള്ള യോഗി സർവഭൂതസ്ഥിതം യോമാം, എല്ലാ ജീവജാലങ്ങളിലും ഞാൻ വാഴുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകത്വമാസ്ഥിതഃ, ഭഗവാനെ പരിശുദ്ധമായ അവസ്ഥയിൽ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തതേ, അങ്ങനെ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആ യോഗി ഭഗവാനിൽ തന്നെ വസിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന, അതായത് എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും സുഖം വാ യഥിവാ ദുഃഖം സയോഗി പരമോ മതഃ, എല്ലാ ജീവജാലങ്ങളുടെയും സുഖവും ദുഃഖവും തനിക്കുണ്ടായിരുന്ന തന്നോട് സമനായിട്ട് കരുതിക്കൊണ്ട്, അതായത് ഒരു ഭക്തന് മനസ്സിലാക്കുവാൻ സാധിക്കും മറ്റുള്ളവരുടെ സുഖവും ദുഃഖവും എല്ലാം തന്നെ. ഒരാൾ ഭൗതികതയിൽ വിഷമിക്കുമ്പോൾ ആ ദുഃഖങ്ങൾ തന്റേതുപോലെ അനുഭവിക്കാൻ അറിയുവാനായിട്ട് ഒരു ഭക്തന് സാധിക്കുന്നു. അങ്ങനെയുള്ള ഭക്തൻ സയോഗി പരമോ മതഃ, പരമമായിട്ടുള്ള അദ്ദേഹം, അതായത് ആത്മീയനായിട്ടുള്ള ഉച്ചകോടിയിൽ എത്തിയിരിക്കുന്ന യോഗിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ ഒരു തികഞ്ഞ യോഗിയുടെ പ്രവർത്തനങ്ങളെ, എങ്ങനെയാണ് ഒരു യോഗി പ്രവർത്തിക്കുന്നത് എന്ന് കാണിക്കുന്നു. ഒരു യോഗി പരമാത്മാവിനെ എങ്ങനെ കാണുന്നു? പരമാത്മാവിനെ ധ്യാനിച്ച് ശീലിക്കുന്ന ഒരു യോഗിക്ക് കൃഷ്ണന്റെ പൂർണ്ണ അംശമായ ശംഖചക്ര ഗദാപത്മധാരിയായ ചതുർഭുജ വിഷ്ണുവിനെ സ്വഹൃദയത്തിൽ കാണുവാൻ കഴിയുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ ആ പരമാത്മാവായി സന്നിഹിതനായ കൃഷ്ണനിൽ നിന്ന് വിഷ്ണു വ്യത്യസ്തനല്ല എന്ന യോഗി അറിഞ്ഞിരിക്കണം. അതാണ് ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിനെ സേവിക്കുന്ന യോഗി. അതായത് ഭഗവാൻ കൃഷ്ണനും നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്ന ശംഖചക്ര ഗദാപത്മധാരിയായ പരമാത്മാവായ വിഷ്ണുവും തമ്മിൽ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു യോഗി ആ പരമാത്മാവിനെ ആരാധിക്കുന്നത്.
ഭഗവാന്റെ തന്നെ സ്വന്തം അംശമാണ് പരമാത്മാവ് എന്ന് ആ യോഗി മനസ്സിലാക്കുന്നു. ജീവാത്മാക്കളുടെ അസംഖ്യം ഹൃദയങ്ങളിൽ കാണപ്പെടുന്ന അസംഖ്യം പരമാത്മാവുകൾ തമ്മിൽ വ്യത്യാസമില്ല. കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയും പരമാത്മാവിനെ കുറിച്ചുള്ള ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു തികഞ്ഞ യോഗിയും തമ്മിലും വ്യത്യാസമില്ല. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ സേവിക്കുന്ന ഒരു ഭക്തനും അതുകൂടാതെ ആ അഷ്ടാംഗ യോഗം പരിശീലിച്ച് ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ദർശിക്കുന്ന അഷ്ടാംഗ യോഗിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് ഇവിടെ പ്രഭുപാദം പറയുന്നു. കാരണം രണ്ട് കൂട്ടരും ആ ഭഗവാനെ തന്നെ ആരാധിക്കുന്നവരാണ്. കൃഷ്ണാവബോധത്തിലുള്ള യോഗി ഭൗതിക ലോകത്തിലെ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കാമെങ്കിലും എപ്പോഴും കൃഷ്ണനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പ്രഭുപാദ ഇവിടെ ഒരു ശ്ലോകം കൊടുത്തിരിക്കുന്നു. ഏക ഏവ പരോ വിഷ്ണുഃ സർവവ്യാപീന സംശയഃ ഐശ്വര്യാദ് രൂപമേകം ച സൂര്യവത് ബഹുധേയതേ. അപ്പോൾ ഗോപാല താപനി ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഏക ഏവ പരോ വിഷ്ണുഃ, ഭഗവാൻ വിഷ്ണു ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിലും സർവവ്യാപീന സംശയഃ, അദ്ദേഹം സർവവ്യാപിയായിട്ടിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും ഈ ഭൗതിക പ്രപഞ്ചത്തിലും എല്ലാം അടങ്ങിയിരിക്കുന്നത് ആ പരമാത്മാവായിട്ടുള്ള വിഷ്ണുവാണ്. അങ്ങനെ ഐശ്വര്യാത് രൂപമേകം ച, ആ ഭഗവാന്റെ ഐശ്വര്യം ഏകമാണെങ്കിലും, അതായത് അദ്ദേഹത്തിന്റെ സ്വരൂപസ്ഥിതി അദ്ദേഹം ഏകരൂപിയാണെങ്കിലും, എങ്ങനെയാണോ സൂര്യൻ ഒരു ദിക്കിൽ വാഴുന്നുവെങ്കിലും എല്ലാ ദിക്കിലും കാണാൻ സാധിക്കുന്നത്, അതായത് നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് സൂര്യനെ കാണുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലും സൂര്യനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണത്? സൂര്യൻ ഒരാളല്ലേ ഉള്ളൂ, എല്ലാ ദിക്കിലും എങ്ങനെ സൂര്യനെ കാണുവാൻ സാധിക്കുന്നു? അതുപോലെ പരമാത്മാവായിട്ട് ക്ഷീരസാഗരശായിയായിട്ടുള്ള വിഷ്ണു ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിലും അദ്ദേഹം പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്നു. അങ്ങനെ ആ പരമാത്മാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇഹായസ്യ ഹരിർദാസ്യേ കർമ്മണ മനസാ ഗിര നിഖില സ്വാപ്യവസ്ഥാസു ജീവൻ മുക്തഃ സ ഉച്യതേ. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ ജീവൻ മുക്തഃ സ ഉച്യതേ. ശരീരത്തിലാണ് വസിക്കുന്നതെങ്കിലും ആ ജീവാത്മാവ് ജീവൻ മുക്തനായി കഴിഞ്ഞു, മോക്ഷം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് പിന്നീട് ഇനി പുനർജന്മമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞിരിക്കുന്നു, ദിക്കാലാദ്യനവച്ഛിന്നേ കൃഷ്ണേ ചേതോ വിധായ ച തന്മയോ ഭവതി ക്ഷിപ്രം ജീവോ ബ്രഹ്മണി യോജയേത്. സർവവ്യാപിയും കാലത്തിനും സ്ഥലത്തിനും അതീതനുമായ കൃഷ്ണന്റെ അതീന്ദ്രിയ രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ഒരാൾ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നതിൽ മുഴുകുകയും തുടർന്ന് അവനുമായുള്ള അതീന്ദ്രിയമായ സഹവാസത്തിന്റെ സന്തോഷകരമായ അവസ്ഥ കൈവരിക്കുകയും ചെയ്യുന്നു. അതായത് സർവവ്യാപിയും കാലത്തിനും സ്ഥലത്തിനും അതീതനുമായ കൃഷ്ണൻ, അങ്ങനെയാണ് പറയുന്നത്. ഭഗവാനെ കാലമോ സ്ഥലമോ ഒന്നും തന്നെ ബന്ധിക്കുന്നില്ല, അദ്ദേഹം എല്ലാത്തിനും അതീതനാണ്. അതുകൂടാതെ സർവവ്യാപിയുമാണ്. ആ കൃഷ്ണനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ആ കൃഷ്ണാവബോധത്തിൽ ഭഗവാനുമായിട്ട് അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹം പങ്കുവെക്കുമ്പോൾ നമ്മൾ സുഖമായിട്ടുള്ള, അതായത് അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കുന്നു. യോഗാഭ്യാസത്തിലെ സമാധിയുടെ ഏറ്റവും ഉയർന്ന ഘട്ടമാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവാണെന്നും വിഷ്ണു കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തനല്ല എന്നും മനസ്സിലാക്കുന്നത് യോഗിയെ കുറ്റമറ്റവനാക്കുന്നു. അതായത് ഏറ്റവും ഉയർന്ന ഘട്ടത്തിലേക്ക് ആ യോഗി എത്തിച്ചേരുന്നു. ഏകോപിസൻ ബഹുധാ യോവഭാതി എന്ന് ഗോപാല താപനി ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈശ്വരൻ ഏകനാണെങ്കിലും എണ്ണമറ്റ ഹൃദയങ്ങളിൽ അവൻ ഏകനായി വാഴുന്നു. ഇത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ അനേകനായി വാഴുന്നു.
ഇത് ഭഗവാന്റെ അചിന്യ ശക്തിയെ അതായത് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത ശക്തി, അതാണ് അചിന്യം എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല. ഭഗവാൻ ഏകനാണെങ്കിലും എങ്ങനെ അനേക കോടി ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു, അതും പ്രത്യേക പരമാത്മാവായിട്ട് നമുക്കത് ചിന്തിക്കാൻ തന്നെ സാധ്യമല്ല. അത് ഭഗവാന്റെ അചിന്യമായ ശക്തിയാണ്. സ്മൃതിശാസ്ത്രത്തിൽ നിന്നുള്ള ഉദ്ധരണിയാണ്. വിഷ്ണു ഒന്നാണ്, എന്നിട്ടും അവിടുന്ന് തീർച്ചയായും സർവവ്യാപിയാണ്. അചിന്തനീയമായ ശക്തിയാൽ ഏകരൂപിയെങ്കിലും അവിടുന്ന് എല്ലായിടത്തുമുണ്ട്. സൂര്യൻ പല സ്ഥലങ്ങളിലും ഒരേ സമയം പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഭഗവാൻ പരമാത്മാവായി എല്ലാ ജീവജാലങ്ങളിലും വാഴുന്നു. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി അർജുന, സുഖം വാ യഥി വാ ദുഃഖം സയോഗി പരമോ മതഃ. എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോട് വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അതായത് ഒരു യോഗി മനുഷ്യ സ്നേഹിയും കൂടിയാണ്. മറ്റുള്ള മനുഷ്യരെ ജീവജാലങ്ങളെ ഉദ്ധരിക്കുവാനും ആ യോഗി പരിശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി തികഞ്ഞ യോഗിയാണ്. കാരണം തന്റെ വ്യക്തിപരമായ അനുഭവത്തിലൂടെ സന്തോഷത്തിന്റെയും ദുരിതത്തിന്റെയും യഥാർത്ഥ കാരണത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. കഷ്ടതയുടെ കാരണം ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മറന്നുപോകലാണ് എന്ന് ആ യോഗിക്ക് മനസ്സിലാകുന്നു. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെയെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. ഏത് ശ്ലോകമാണ് അത്? ആരാണ് പറയുക? മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും ഭഗവാൻ തന്നെ. സർവലോകമഹേശ്വരം. വളരെ നന്നായി, നിങ്ങൾ ശ്ലോകങ്ങൾ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശരി. കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഏറ്റവും നല്ല മനുഷ്യ സ്നേഹിയും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സേവകനുമാണ്. കാരണം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം അദ്ദേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ശ്രമിക്കുന്നു. കാരണം ഒരു ഭക്തൻ സ്വയം ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധനായിട്ട് അങ്ങനെ സെൽഫിഷ് ആയിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെയോ താൻ അനുഭവിച്ച സന്തോഷത്തെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നു. കാരണം മറ്റുള്ള ജീവജാലങ്ങളും ഭഗവത് അംശമാണ്, ഭഗവാൻ തന്നെയാണ് അവരുടെ എല്ലാവരുടെയും പിതാവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ള ജീവജാലങ്ങൾക്കും ഭഗവാന്റെ ഉപദേശങ്ങളെ അറിയുവാനുള്ള ആ ഒരു അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ മനുഷ്യർക്കും ഈ ഭഗവാന്റെ ഉപദേശങ്ങളെ പങ്കുവെക്കുവാനായിട്ട് ഒരു ഭക്തൻ പരിശ്രമിക്കുന്നു. എങ്ങനെയാണ് പ്രഭുപാദ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയത്? അവിടെ ആരും തന്നെ സസ്യഭുക്കുകളായിട്ടില്ല. എല്ലാവരും നോൺ വെജ് തിന്നുന്നവരാണ്. എല്ലാവരും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാണ്. അങ്ങനെയുള്ള ഒരു ദിക്കിലേക്ക് പ്രഭുപാദ തന്റെ സ്വയം ഏകനായിട്ട് അദ്ദേഹം പോകുന്നു. തനിക്ക് സഹായിക്കാൻ അവിടെ ആരും തന്നെ ഉണ്ടായില്ല. എന്നാൽ കൂടെ പകർന്നു കൊടുക്കാനായിട്ട് പ്രഭുപാദ ആ പാശ്ചാത്യ നാടുകളിലേക്ക്, അതും തന്റെ 69ാമത്തെ വയസ്സിലാണ് പോകുന്നത്. 2 തവണ ഹാർട്ട് അറ്റാക്ക് ആ കപ്പലിൽ വെച്ച് അദ്ദേഹത്തിന് ഉണ്ടായി. എങ്കിലും ഗുരുവിന്റെ നിർദ്ദേശമാണ്. കാരണം മനുഷ്യരെല്ലാവരും കഷ്ടപ്പെടുന്നു, ക്ലേശിക്കുന്നു. കാരണം ഭഗവാനും താനുമായിട്ടുള്ള ബന്ധത്തെ മറന്നു പോയത് കൊണ്ട്. അപ്പോൾ അവരിൽ ആ ഭഗവാന്റെ ഉപദേശങ്ങളെ ഉത്ബോധിപ്പിച്ച് അവരെയും കൃഷ്ണഭക്തന്മാരാക്കുവാൻ. കാരണം അവരും ഭഗവാന്റെ മക്കളാണ്. അവർക്കും അവകാശമുണ്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കുവാൻ. പക്ഷെ അവരെന്തോ ഒരു മുൻജന്മ കർമ്മത്തിന്റെ ഫലമായിട്ട് അവർ ആ അജ്ഞതയിൽ തന്നെ വാഴുന്നു. അപ്പോൾ ഭക്തന്മാരുടെ കടമയാണ് ഈ അജ്ഞാനത്താൽ മുഴുകുന്ന ആ സാമാന്യ ജനങ്ങളെ ഉദ്ധരിക്കേണ്ടത്. അവർക്കും ഭഗവാന്റെ ഉപദേശങ്ങളെ പകർന്നു കൊടുക്കേണ്ടത് ഭക്തന്മാരുടെ കടമയാണ് എന്ന് ഭക്തന്മാർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഒരു കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി ഏറ്റവും നല്ല മനുഷ്യ സ്നേഹിയായിട്ട് മാറുന്നു. ഭഗവാന്റെ പ്രിയപ്പെട്ട സേവകനുമാണ്. കാരണം ഭഗവാനും അത് പറഞ്ഞിട്ടുണ്ട്. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ നച മേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി.
കാരണം അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നു. കൂടാതെ ആ ഭക്തൻ ഒരു നല്ല യോഗിയുമാണ്. കാരണം അവൻ തന്റെ വ്യക്തിപരമായ നേട്ടത്തിനായി യോഗയിൽ പൂർണ്ണത ആഗ്രഹിക്കുന്നില്ല. കാരണം മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട് അദ്ദേഹം ആ യോഗാഭ്യാസം പരിശീലിക്കുന്നു. കാരണം ആ യോഗാഭ്യാസത്തിലൂടെ ഭഗവാനെ അറിഞ്ഞ് ഭഗവത് ജ്ഞാനം കരസ്ഥമാക്കി അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ആ യോഗി പരിശ്രമിക്കുന്നു. വ്യക്തിപരമായ രക്ഷയിൽ മാത്രം താല്പര്യമുള്ള ഒരു യോഗിയിൽ നിന്ന് ശുദ്ധഭക്തനെ വ്യത്യസ്തമാക്കുന്നു ഈ ഗുണങ്ങൾ. അപ്പോൾ ഒരു ഉത്തമനായ യോഗിയും ഉത്തമനായ ഭക്തനും സ്വയം മാത്രം പരിശുദ്ധനാകാൻ പരിശ്രമിക്കുന്നില്ല. മറ്റുള്ള മനുഷ്യർക്കും ഈ ഉപദേശങ്ങളെ, ഭഗവാന്റെ ഉപദേശങ്ങളെ പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ ഭഗവാൻ ഇവിടെ 2 ശ്ലോകങ്ങളും കൂടെ കഴിഞ്ഞാൽ ഈ അധ്യായം കഴിയുന്നു. 2 ശ്ലോകങ്ങളും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അർജുനന്റെ ചിന്തയാണ് ഇനി പറയുന്നത്. അർജുനൻ വിഷമിക്കുന്നു. കാരണം മനസ്സിനെ നിയന്ത്രിക്കുക അത്രമാത്രം എളുപ്പമല്ല. ഈ അഷ്ടാംഗയോഗ പരിശീലനത്തിൽ മനസ്സും ഇന്ദ്രിയങ്ങളും പൂർണ്ണമായിട്ടും നിയന്ത്രിക്കണം. പക്ഷെ അത് എനിക്ക് സാധ്യമല്ല എന്ന് അർജുനൻ പറയുകയാണ്. മുമ്പത്തെ വിഭാഗത്തിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവിധ അഷ്ടാംഗയോഗ പരിശീലനങ്ങളുടെ വിവരണങ്ങൾ കേട്ട ശേഷം അർജുനൻ ഈ പ്രക്രിയ പിന്തുടരാനുള്ള തന്റെ കഴിവില്ലായ്മയെ വിശകലനം ചെയ്യുന്നു. അഷ്ടാംഗയോഗ പാതയെ അർജുനൻ നിരാകരിച്ചത് പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം അർജുനന്റെ മാതാപിതാക്കൾ ഉയർന്ന ക്ഷത്രിയരായിരുന്നു. അങ്ങനെ തികച്ചും യോഗ്യനായ ഒരു വ്യക്തിയായിരുന്നു അർജുനൻ. ആ അർജുനന് പോലും ഈ ധർമ്മമാർഗം പിന്തുടരാൻ കഴിഞ്ഞില്ല എങ്കിൽ കലിയുഗത്തിലെ പലതരത്തിലും യോഗ്യത കുറഞ്ഞവരായിട്ടുള്ള നമ്മളെ കുറിച്ച് എന്ത് പറയാനാണ്? അർജുനൻ ദ്വാപര യുഗത്തിലായിരുന്നു, വളരെ ഉയർന്ന ക്ഷത്രിയ കുലത്തിലാണ് പിറന്നത്. എന്നിട്ടും അർജുനൻ പറയുന്നു ഈ അഷ്ടാംഗയോഗം തനിക്ക് പരിശീലിക്കാൻ സാധ്യമേ അല്ല എന്ന്. കാരണം ആ മനസ്സ് ചഞ്ചലമാണ്, അതിനെ നിയന്ത്രിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് അർജുനൻ ആ യുഗത്തിലെ അർജുനൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കലിയുഗത്തിലെ നമുക്ക് ഇത് ഒരിക്കലും തന്നെ ഒരു നല്ല യോഗപാതയല്ല. അതിനാൽ ഈ യുഗത്തിൽ യോഗമാർഗം അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന് അനുയോജ്യമായ മാർഗമല്ല. കലിയുഗത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള അനുയോജ്യമായ മാർഗം ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചു തുടങ്ങുന്ന ഭക്തിയുത സേവനമാണ്. കൃഷ്ണനോടുള്ള ഭക്തി നിർഭരമായ സേവനത്തിൽ ഒരാൾ ആകൃഷ്ടനാകുമ്പോൾ, അതായത് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ശക്തി എളുപ്പത്തിൽ വന്നു ചേരുന്നു. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതിം സ്ഥിരാം. അർജുനൻ പറയുന്നു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ല എന്നും തോന്നുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. ഈ യുഗത്തിൽ അഷ്ടാംഗ യോഗാഭ്യാസം അപ്രായോഗികവും സഹിക്കാനാകാത്തതുമാണ് എന്ന് അർജുനൻ കരുതുന്നു. കാരണം മനസ്സ് അസ്വസ്ഥവും അസ്ഥിരവുമാണ്. അർജുനൻ നിരസിച്ചാൽ കലിയുഗത്തിലെ എല്ലാ കഴിവുകേടുകളുമുള്ള ആധുനിക മനുഷ്യനെ കുറിച്ച് എന്ത് സംസാരിക്കാൻ സാധിക്കുന്നു? കലിയുഗത്തിന്റെ സവിശേഷതകളാണ് ഹ്രസ്വകാല ജീവിതത്തിനായുള്ള കഠിനമായ പോരാട്ടം. നമ്മുടെ ആയുസ് വളരെ കുറവാണ്. ആ കുറവായിട്ടുള്ള ആയുസിന്റെ ഇടയിലും നമ്മൾ നിലനിൽപ്പിനായിക്കൊണ്ട് വളരെയധികം പോരാടുന്നു, വളരെയധികം പരിശ്രമിക്കുന്നു. കൂടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ലളിതമായ പ്രായോഗിക മാർഗങ്ങൾ പോലും സ്വീകരിക്കാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. അത് നമ്മുടെ ക്ലാസ്സുകൾ കണ്ടാൽ മനസ്സിലാകും. ഫ്രീ ആയിട്ട് 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ വരുന്നവർ വളരെ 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 തുച്ഛമാണ്. അപ്പോൾ ഈ കലിയുഗത്തിലെ കാലഘട്ടത്തിൽ ആധ്യാത്മിക ചര്യ സ്വീകരിക്കാനായിട്ട് താല്പര്യമുള്ളവർ വളരെ കുറവാണ്. ജീവിത രീതി, ഇരിക്കുന്ന രീതി, സ്ഥലം തിരഞ്ഞെടുക്കൽ, ഭൗതിക ഇടപെടലുകളിൽ നിന്ന് മനസ്സിന്റെ വേർപിരിയൽ എന്നിവയെ നിയന്ത്രിക്കുന്ന പ്രയാസകരമായ യോഗ സമ്പ്രദായത്തെ കുറിച്ച്, അങ്ങനെ ഈ യോഗ സമ്പ്രദായം കലികാലത്ത് ഒരിക്കലും പ്രായോഗികമല്ല എന്ന് പറയുന്നു. അഷ്ടാംഗ യോഗാഭ്യാസം അപ്രായോഗികവും
സഹിക്കാനാവാത്തതുമാണ് എന്ന് അർജുനൻ കരുതുന്നു. കാരണം കലിയുഗത്തിലെ പുരുഷന്മാരെ അപേക്ഷിച്ച് അർജുനന്റെ അതിവിശിഷ്ടമായ കഴിവുകൾ കൊടുത്തിരിക്കുന്നു. അർജുനൻ രാജകുടുംബത്തിൽപ്പെട്ടയാളായിരുന്നു, ഒരു മഹായോദ്ധാവായിരുന്നു. ആ സമയത്ത് ദീർഘായുസം ഉണ്ടായിരുന്നു. കൂടാതെ എല്ലാത്തിനും ഉപരിയായി കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുമായിരുന്നു. എന്നിട്ടും അർജുനൻ ഈ അഷ്ടാംഗ യോഗത്തെ തിരസ്കരിച്ചു. ആധുനിക അനുകരണ യോഗ സ്കൂളുകൾ ഇങ്ങനെ അപലപിക്കപ്പെട്ടിരിക്കുന്നു. കാരണം യോഗം ഇപ്പോൾ പഠിപ്പിക്കുന്ന യോഗം എന്നുള്ളത് ശരീരത്തിന്റെ ഒരു ആരോഗ്യസ്ഥിതിയെ മെച്ചപ്പെടുത്താൻ മാത്രമായിട്ടുള്ളതാണ്. അല്ലാതെ അഷ്ടാംഗ യോഗം എന്നുള്ള യോഗം 8 പടവുകൾ നിറഞ്ഞതാണ്. പടിപടിയായിട്ട് ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന യോഗചര്യയാണത്. അതല്ല ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കലിയുഗത്തിൽ ഈ യോഗാഭ്യാസം തീരെ അഭികാമ്യമല്ല എന്ന് പറയുന്നു. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസ ദുഷ്കരം. മനസ്സിന്റെ സ്വഭാവത്തെ കുറിച്ച് അർജുനൻ പറയുകയാണ്. മനസ്സ് കാറ്റ് പോലെ അസ്വസ്ഥവും പ്രക്ഷുബ്ധവുമാണ്. അസംഖ്യം ശത്രുക്കളോട് പോരാടേണ്ടി വരുന്ന പ്രായോഗിക ലോകത്തിലെ ഒരു മനുഷ്യന് മനസ്സിനെ നിയന്ത്രിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ശത്രുമിത്രങ്ങളെ സമദൃഷ്ടിയാ കാണുന്ന ഒരു മാനസികാവസ്ഥ കൃത്രിമമായി സ്വീകരിക്കാൻ കഴിഞ്ഞേക്കുമെങ്കിലും വാസ്തവത്തിൽ പ്രാപഞ്ചിക മനുഷ്യനും ഇത് സാധ്യമല്ല. മനസ്സിനെ നിയന്ത്രിക്കുന്നത് പ്രാപഞ്ചിക മനുഷ്യന് സാധ്യമല്ല. ഇത് കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ ദുഷ്കരമാണ് എന്ന് പറയുന്നു. മനസ്സ് ബലമേറിയതും വഴങ്ങാത്തതുമാണ്. മനസ്സ് ബുദ്ധിക്ക് വഴങ്ങണമെന്നാണ് പ്രമാണം. എന്നാൽ ചിലപ്പോൾ ബുദ്ധിയെ മനസ്സിന്റെ ശക്തിയും വാശിയും കീഴടക്കുന്നു. കടുത്ത രോഗബാധ ഔഷധങ്ങളുടെ ശക്തിയെ തോൽപ്പിക്കുന്നത് പോലെ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. വാസ്തവത്തിൽ മനസ്സ് ബുദ്ധിക്ക് വഴങ്ങണമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഒരു വലിയ അസുഖമാണ് എന്നുണ്ടെങ്കിൽ എത്ര മരുന്നുകൾ കഴിച്ചാലും അതിനെ കീഴടക്കുവാൻ സാധ്യമാകുന്നില്ല. അതുപോലെ ചിലപ്പോൾ മനസ്സ് ബുദ്ധിയെ കീഴടക്കുന്നു. അതുകൊണ്ട് അതിന് നമ്മുടെ ശരീരത്തെ ഇവിടെ ഉപമിച്ചിരിക്കുന്നത് മനസ്സിന്റെ സ്വഭാവത്തെ ഉപമിച്ചിരിക്കുന്നു. അതായത് ശരീരം എന്നുള്ളത് ഒരു തേരാണ്, രഥമാണ്. ആ ശരീരത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്, യാത്രക്കാരനാണ് നമ്മുടെ ജീവാത്മാവ്. ആ തേരിനെ 5 കുതിരകളാൽ ബന്ധിച്ചിരിക്കുന്നു. ആ 5 കുതിരകളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ കുതിരകളെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാണാണ് മനസ്സ്. ആ കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്ന ആരാണ്? ബുദ്ധി. അപ്പോൾ ആ ബുദ്ധിശക്തി കൊണ്ട് മനസ്സാകുന്ന കടിഞ്ഞാണിനെ പിടിച്ച് നിയന്ത്രിച്ച് ആ കുതിരകളെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പോൾ ബുദ്ധി കൊണ്ടാണ് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടത്. പക്ഷേ ചിലപ്പോൾ ആ കടിഞ്ഞാൺ ബുദ്ധിയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുന്നു. കാരണം അത്രമേൽ വഴങ്ങാത്തതാണ് ആ മനസ്സ് എന്ന് പറയുന്നു. പക്ഷേ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള എളുപ്പ വഴി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഏറ്റവും വിനയത്തോടു കൂടി തൃണാദപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി. അങ്ങനെ വിനയത്തോടുകൂടി ആരും തന്നെ ബഹുമാനിക്കണം അല്ലെങ്കിൽ തനിക്ക് ബഹുമാനം ലഭിക്കണം എന്നുള്ള ആഗ്രഹമില്ലാതെ വളരെ ക്ഷമയോടും വിനയത്തോടും കൂടി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ അംബരീഷ മഹാരാജാവ് സവൈ മനകൃഷ്ണ പദാരവിന്ദയോഹോ. അംബരീഷ മഹാരാജാവ് തന്റെ മനസ്സിനെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അതുവഴി ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവാനും അത് സമ്മതിക്കുന്നുണ്ട്. അതായത് മനസ്സിനെ നിയന്ത്രിക്കുക എളുപ്പമല്ല, എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കുക ദുഷ്കരമല്ല എന്നും ഭഗവാൻ പറയുന്നു. അസംശയം മഹാബാഹോ മനോ നിർദിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഭഗവാൻ സമ്മതിക്കുന്നു. അർജുനൻ പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കുന്നത് എളുപ്പമല്ല, എന്നാൽ അത് അങ്ങനെ ദുർഗ്രാഹ്യമല്ല, അല്ലെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല എന്നല്ല, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, വിഷമമാണ് എന്ന് മാത്രം. അതായത് എങ്ങനെ നിയന്ത്രിക്കാം? അഭ്യാസേന, പരിശ്രമം കൊണ്ടും, വൈരാഗ്യേണ, വിരക്തി കൊണ്ടും അഭ്യാസം ചെയ്യണം. എന്താണ് അഭ്യസിക്കേണ്ടത്?
ഹരേ കൃഷ്ണ. എന്ത് അഭ്യാസമാണ് ഭഗവാൻ പറയുന്നത്? എന്ത് പരിശ്രമമാണ് ഭഗവാൻ പറയുന്നത്? കൃഷ്ണാവബോധം. അതെ, കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് ഭൗതികതയോടുള്ള വൈരാഗ്യവും നമ്മൾ കരസ്ഥമാക്കുക. ആധുനിക യുഗത്തിന് ശുപാർശ ചെയ്യുന്ന 9 തരം പരിശീലനം, ഭക്തിയുത സേവനങ്ങൾ. ആദ്യമായും പ്രധാനമായുമുള്ള സേവനം ശ്രവണമാണ്. എല്ലാ സംശയങ്ങളിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനുള്ള ശക്തമായിട്ടുള്ള മാർഗമാണ് ശ്രവണം. ശ്രവണത്തിന്റെ പ്രഭാവം മൂലം കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നതാണ്. കൃഷ്ണനിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏത് ശക്തിയാലും അയാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. അപ്പോൾ ശ്രവണത്തിലൂടെ, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നതിലൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. കാരണം ആ ശ്രവണം അത്രമാത്രം ശക്തിയുറ്റതാണ് എന്ന് പറയുന്നു. കൂടാതെ വൈരാഗ്യം എങ്ങനെ നമുക്ക് സമ്പാദിക്കാം? ഭൗതികമായതിൽ വിരക്തിയും ആധ്യാത്മികതയിൽ താല്പര്യവുമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. അങ്ങനെ ഭൗതികതയോടുള്ള വൈരാഗ്യത്തെ നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കും. ഭഗവതർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. കൃഷ്ണന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മനസ്സിനെ ബന്ധപ്പെടുത്തുന്നതിനേക്കാൾ ദുഷ്കരമാണ് അവ്യക്തിഗതവാദികളുടെ ആത്മീയ വിരക്തി. അപ്പോൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതാണ് വളരെ എളുപ്പത്തിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന അവസ്ഥ. കാരണം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം തന്നെ നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടുത്തുന്നു. എന്നാൽ അവ്യക്തിഗതവാദികൾക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് ഒരറിവുമില്ല. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? നിർബന്ധപൂർവം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ അത് ഫലവത്താകണമെന്നില്ല. വിശ്വാമിത്രനെ പോലെ, അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ഭാഗവതത്തിലുണ്ട്. സ്വയമേവ നമ്മൾ നമ്മുടെ ശക്തിയാൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുമ്പോൾ ചിലപ്പോൾ അവ കൈവിട്ടു പോകാം എന്നുള്ള അവസ്ഥയിലുണ്ട്. അപ്പോൾ അത് ശരിയായിട്ടുള്ള യോഗപാതയല്ല. അവ്യക്തിഗതവാദികളുടെ യോഗപാത ശരിയായിട്ടുള്ള യോഗപാതയല്ല. എന്നാൽ ഭക്തിയുത സേവനം ഒരു പിഴവും പറ്റാത്ത വളരെ ലളിതവും സന്തോഷകരമായി ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള യോഗ പരിശീലനമാണ്. കൃഷ്ണന്റെ ഉപദേശങ്ങളാണ് ഇനിയും പറയുന്നത്. പരിശീലനത്തിലൂടെയും അകൽച്ചയിലൂടെയും മനസ്സിനെ നിയന്ത്രിക്കുക. പരേശാനുഭൂതി, കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ട് ഒരാൾ പരമാത്മാവിലേക്ക് ആകർഷിക്കപ്പെടുന്ന ആത്മീയ സംതൃപ്തിയിലേക്ക് എത്തുന്നു. ഇത് പ്രായോഗികമാണ്. കാരണം കൃഷ്ണനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരാൾ സ്വയം പരമാത്മാവിനോട് അടുക്കുന്നു. വിശപ്പുള്ളപ്പോൾ എത്ര കണ്ട് ഭക്ഷിക്കുന്നുവോ അത്ര കണ്ട് ഒരാൾക്ക് സംതൃപ്തിയും കരുത്തും വർദ്ധിക്കുന്നതായി തോന്നാം. അതുപോലെ ഭക്തിയുത സേവനം കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. നമ്മൾ എത്രമാത്രം ഭൗതികതയോട് വൈരാഗ്യം നമുക്ക് ഉണ്ടാകുന്നുവോ അത്രമാത്രം നമ്മുടെ ഉള്ളിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നു. നമ്മുടെ അശാന്തിക്കും അസമാധാനത്തിനും കാരണം നമ്മുടെ ഉള്ളിൽ ഭൗതികതയോടുണ്ടാകുന്ന ആസക്തിയാണ്. ആസക്തിയിൽ നിന്ന് കാമം ഉത്ഭവിക്കുന്നു. ആ കാമം ക്രോധമായിട്ട് മാറുന്നു. ക്രോധം വ്യാമോഹമായിട്ട് മാറുന്നു. അങ്ങനെ ബുദ്ധിനാശം വരുന്നു. അപ്പോൾ അസംതൃപ്തിയുടെയും അശാന്തിയുടെയും കാരണം നമുക്ക് ഭൗതികതയോടുള്ള ആസക്തിയാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നമുക്ക് ശാന്തിയും സമാധാനവും നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു. മോഹാകുലമായ മനസ്സിന് വിദഗ്ധ ചികിത്സയാണ് ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് കേൾക്കൽ. ഭക്ഷണക്രമം എന്താണ്? കൃഷ്ണന് നിവേദിച്ച പ്രസാദം മാത്രം കഴിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക. ഇതെല്ലാം തന്നെ നമ്മളെ ഭക്തിയിലേക്ക് അല്ലെങ്കിൽ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. 36ാമത്തെ ശ്ലോകം. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപൈതി മേ മതിഹി വശ്യാത്മനാ തുയതോ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി
വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് മനസ്സിനെ നിയന്ത്രിക്കാതെ നമുക്ക് ഒരിക്കലും തന്നെ ആത്മീയമായ പുരോഗതി സാധ്യമല്ല. എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ച ഒരാൾക്ക് ഇത് വളരെ എളുപ്പവുമാണ് എന്ന്. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്, മനസ്സിനെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് വേർപെടുത്താൻ ഉതകുന്ന ചികിത്സ ചെയ്യാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കാൻ പ്രയാസമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത്, ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളമൊഴിച്ചുകൊണ്ട് അടിയിൽ തീയിടുന്നത് പോലെയാണ് എന്ന്. അപ്പോൾ മനോനിയന്ത്രണം ഇല്ലെങ്കിൽ നമുക്ക് ആത്മീയ സാക്ഷാത്കാരം പ്രയാസമാണ്. ഇത് അടുത്ത ഭാഗത്തിലൂടെ നമുക്ക് പഠിക്കാം. 36 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും 36 മുതൽ 47 വരെ ആർക്കെങ്കിലും എന്തെങ്കിലും